Krishna Krishna Hare Hare Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnana Timirandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Shri Chaitanya Manobhishtam Sthapitam Yena Bhutale Swayam Rupa Katha Mahyam Dadadi Swapadantikam. Vandeham Shri Guru Shri Yutapatakamalam Shri Gurun Vaishnavamsha Shri Rupam Sagrajatam Sahagana Raghunathanvitam Tam Sajivam Sadvaitam Savadhudam Parijana Sahitam Krishna Chaitanya Devam Shri Radha Krishna Padan Sahagana Lalita Shri Vishakhanvitamsha. He Krishna Karuna Sindho Dina Bando Jagatpate Gopesha Gopika Kanta Radha Kanta Namostude Tapta Kanchana Gaurangi Radhe Vrindavaneshwari Vrishabhanu Sude Devi Pranamami Haripriye Vancha Kalpatarubhyascha Kripa Sindhubhya Evacha Patitanam Pavanebhyo Vaishnavebhyo Namo Namaha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhakti Vedanta Swaminiti Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. അപ്പോൾ ഇന്ന് അധ്യായം 16 ദേവാസുര ഭാവങ്ങൾ. കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ അദ്ദേഹം സാക്ഷാത് പരമ ദിവ്യോത്തമ പുരുഷനാണ്, ഉത്തമ പുരുഷനാണ് എന്ന് അദ്ദേഹം പറഞ്ഞു, പുരുഷോത്തമനാണ് എന്ന്. അപ്പോൾ ആ പുരുഷോത്തമനെ ബുദ്ധിമാന്മാരായിട്ടുള്ളവർ തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഭജിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അതെല്ലാം ആ ദൈവികമായിട്ടുള്ള ഗുണമുള്ളവർ അല്ലെങ്കിൽ ശാസ്ത്രങ്ങളും പ്രമാണങ്ങളും അനുസരിച്ച് ജീവിക്കുന്നവർ ഭഗവാൻ പുരുഷോത്തമനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തെ തീർച്ചയായിട്ടും സേവിക്കുന്നതായിരിക്കും. പക്ഷേ ഭഗവാനെ അനുസരിക്കാത്തവരാണെങ്കിലോ, ശാസ്ത്രങ്ങളും നിയമങ്ങളും അനുസരിക്കാത്ത ഒരുപാട് പേരുണ്ടാകും. അവരെല്ലാവരും തന്നിഷ്ടം പോലെ ജീവിക്കുന്നവരായിട്ടുള്ളവരുണ്ടാകും. അവരെല്ലാവരും ദൈവികമായ ഗുണങ്ങൾ അവരിൽ ഒരിക്കലും ഉണ്ടാകുകയില്ല. അവരിൽ ഉണ്ടാകുന്നതാണ് ആസുര ഗുണങ്ങൾ. അവരെയാണ് അസുരന്മാരെന്ന് വിളിക്കുന്നത്. ഭഗവാനെ അനുസരിക്കാത്ത, ഭഗവാന്റെ ശാസ്ത്ര പ്രമാണങ്ങളെ അനുസരിക്കാതെ തന്നിഷ്ടം പോലെ ജീവിക്കുന്നവരെയാണ് അസുര സ്വഭാവികൾ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ദൈവികമായ ഗുണമുള്ളവരെയും ആസുര സ്വഭാവമുള്ളവരെയും രണ്ടുപേരെയും കുറിച്ചാണ് ഈ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത്. ദൈവികമായ ഗുണമുള്ളവർ തീർച്ചയായിട്ടും ഭഗവാന്റെ നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് ജീവിക്കുന്നവരായിരിക്കും. ആസുര സ്വഭാവികൾ ഭഗവാനിൽ വിശ്വാസമില്ലാത്തവരും ഭഗവാന്റെ നിയമങ്ങൾ അനുസരിക്കാത്തവരുമായിരിക്കും. അപ്പോൾ ഓരോ രാജ്യത്തിലും നമുക്കറിയാം, രാജ്യത്തെ നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് നല്ല പൗരന്മാരായിട്ട് ജീവിക്കുന്നവർ ഒരുപാട് പേരുണ്ടാകും. അതുകൂടാതെ രാജ്യത്തെ നിയമങ്ങൾ അനുസരിക്കാതെ തന്നിഷ്ടം പോലെ ഒരു രാക്ഷസീയ സ്വഭാവമെല്ലാം വരുത്തി നമ്മൾ അവരെ ഗുണ്ടകൾ എന്നെല്ലാം വിളിക്കും. കാരണം അവർ നിയമങ്ങളൊന്നും അനുസരിക്കില്ല. എല്ലാവരെയും പേടിപ്പിച്ചുകൊണ്ട്, സാധാരണ ജനങ്ങളെ പോലും പേടിപ്പിച്ചുകൊണ്ട്, പോലീസിനെ എല്ലാം ധിക്കരിച്ചുകൊണ്ട് കുറ്റകൃത്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് നടക്കുന്നവരായിരിക്കും ഈ സാധാരണ നമ്മുടെ രാജ്യത്തും കാണുന്ന ധിക്കാരപൂർവമായിട്ട് ഗവൺമെന്റിന്റെ നിയമങ്ങളൊന്നും അനുസരിക്കാത്തവർ. അതുപോലെ തന്നെ ഭഗവാനും ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും എല്ലാം വെച്ചിട്ടുണ്ട് ഇവിടെ നമ്മൾ ജീവിക്കുവാനായിട്ട്. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം. ഭഗവാൻ നിർദ്ദേശിച്ചിട്ടുള്ള നിയമങ്ങളാണ് ധർമ്മം എന്ന് പറയുന്നത്. ആ ധർമ്മത്തിനനുസരിച്ച് നമ്മൾ ജീവിച്ചില്ലെങ്കിൽ ഭഗവാന്റെ ദൃഷ്ടിയിൽ
ഭഗവാന്റെ നിയമപ്രകാരം അവർ അസുരന്മാരാണ്. ആ അസുരന്മാർക്ക് അവരുടെ ജീവിതത്തിൽ ഭഗവാനെ ലക്ഷ്യപ്രാപ്തിയിലേക്ക്, ഭഗവാനെ പരമപദം പോകുവാൻ ഒരിക്കലും സാധ്യമല്ല. കാരണം ഭഗവാന്റെ നിയമങ്ങൾ തന്നെ അവരനുസരിക്കുന്നില്ല. സാധാരണയായിട്ട് ഭഗവാന്റെ നിയമങ്ങൾ അനുസരിച്ച് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് പരിശുദ്ധരായിട്ട് മാത്രമേ ഭഗവാന്റെ ധാമത്തിൽ പ്രവേശിക്കാൻ സാധ്യമാക്കുകയുള്ളൂ. ഇത് ഭഗവാന്റെ നിയമങ്ങൾ പോലും അനുസരിക്കാത്ത, ഭൗതിക പ്രകൃതിക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നവർക്ക്, അവർക്ക് മനുഷ്യജന്മം ലഭിച്ചിട്ടും അതിനെ ആസുരികമായ രീതിയിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് അവർക്ക് തീർച്ചയായിട്ടും ഭഗവാന്റെ ദൃഷ്ടിയിൽ ശിക്ഷ ലഭിക്കുന്നതായിരിക്കും. ഭഗവാൻ അത് പറയുന്നുണ്ട്. ഭഗവാൻ അവർക്ക് വീണ്ടും വീണ്ടും അവരെ അസുര യോനിയിൽ തന്നെ പ്രവേശിപ്പിച്ച് അവരെ കൊണ്ട് അനേകം അസുര സ്വഭാവികളായിട്ടുള്ളവരെ കൊണ്ട് അനേകം തെറ്റുകൾ അവർ ചെയ്യേണ്ടതായിട്ട് വരും. അവർക്കൊരിക്കലും ഭഗവാനെ പ്രാപിക്കാൻ കഴിയുകയില്ല എന്ന് ഭഗവാൻ ഈ അധ്യായത്തിൽ പറയും. അങ്ങനെയുള്ള ദൈവികമായ ഗുണങ്ങളും ആസുര സ്വഭാവങ്ങളെയും കുറിച്ചാണ് ഭഗവാൻ ഈ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ദൈവികമായ സ്വഭാവമുള്ളവർ ഭഗവാനെ സേവിച്ച് ഭഗവാന്റെ പരമപദം പോകുവാനായിട്ട് അവർക്ക് സാധിക്കും. അവർ സത്വഗുണത്തിൽ തന്നെ വർത്തിക്കുന്നവരായിരിക്കും. ഭഗവാന്റെ ഭക്തന്മാരായിട്ട് വളരാൻ അവർക്ക് സാധിക്കും. എന്നാൽ അസുര സ്വഭാവികൾക്ക് ഒരിക്കലും ഭഗവാന്റെ ഭക്തന്മാരായിട്ട് വളരാനായിട്ട് സാധിക്കുകയില്ല എന്ന് പറയും. അപ്പോൾ ഈ കലിയുഗത്തിൽ, മുൻപുള്ള യുഗങ്ങളിലെല്ലാം, ഇപ്പോൾ സത്യയുഗത്തിൽ ഈ അസുര സ്വഭാവികളും ദൈവിക സ്വഭാവമുള്ളവരും ദേവന്മാരും അസുരന്മാരും വേറെ വേറെ ഗ്രഹങ്ങളിൽ തന്നെയായിരുന്നു. ദേവന്മാർ ദേവലോകത്തിൽ അല്ലെങ്കിൽ സ്വർഗലോകത്തിൽ വസിക്കുമ്പോൾ അസുര സ്വഭാവികൾ, അസുരന്മാർ പാതാള ലോകത്തിലെല്ലാമായിരുന്നു വസിച്ചു കൊണ്ടിരുന്നത്. പക്ഷെ പിന്നീട് ത്രേതായുഗമായപ്പോൾ ആസുര സ്വഭാവികളും ദൈവിക സ്വഭാവമുള്ളവരും ഒരേ ഗ്രഹത്തിലേക്ക് വന്നു. അതായത് ഭൂമിയിൽ തന്നെ ശ്രീരാമചന്ദ്രനും രാവണനും ഈ ഭൂമിയിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്, ഒരേ ഗ്രഹത്തിൽ തന്നെ ത്രേതായുഗത്തിൽ. പിന്നീട് ദ്വാപര യുഗമായപ്പോഴോ ഈ ദൈവിക ഗുണമുള്ളവരും ആസുര ഗുണമുള്ളവരും ഒരേ വീട്ടിൽ തന്നെ, ഒരേ കുടുംബത്തിൽ തന്നെ കാണുവാൻ സാധിച്ചു. അപ്പോൾ കലിയുഗത്തിലാണെങ്കിൽ ഈ ദൈവിക ഗുണവും ആസുര ഗുണവും ഒരേ മനുഷ്യനിൽ തന്നെ കാണുവാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. മനുഷ്യനിൽ ചിലപ്പോൾ നമ്മൾ ദേഷ്യം വരുമ്പോൾ, അതാണ് ചിലപ്പോൾ ഈ അസുര സ്വഭാവം വർദ്ധിച്ചു വരുമ്പോഴാണ് ആ ദേഷ്യം വന്നിട്ട് നമുക്കറിയാം ഒരു കാരണവുമില്ലാതെ മറ്റൊരാളെ കൊലപ്പെടുത്തി എന്നെല്ലാം നമ്മൾ ന്യൂസ് കേൾക്കാറുണ്ട്. അതെല്ലാം ആ അസുര ഗുണം, രാക്ഷസ ഗുണം വർദ്ധിച്ചു വരുമ്പോൾ പെട്ടെന്ന് തന്റെ ആ ഒരു എന്താ പറയുക, ആ മാനസികമായിട്ടുള്ള അവസ്ഥയിൽ അസുര സ്വഭാവം കൂടുതലായിട്ട് ഒരു ചിന്തിക്കാൻ പോലും സമയമില്ലാതെ അങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്തു പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ദൈവിക ഗുണങ്ങൾ വളർത്തിയെടുക്കാൻ ശ്രമിക്കണം. കാരണം നമ്മിൽ തന്നെ കലിയുഗത്തിൽ ഒരു മനുഷ്യനിൽ തന്നെ രണ്ട് ഗുണങ്ങളും കാണുവാനായിട്ട് സാധിക്കും. അസുര സ്വഭാവവും ദൈവിക സ്വഭാവവും ഒരാളിൽ തന്നെ കാണുവാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ ആ അസുര സ്വഭാവത്തെ വളർത്താതെ ദൈവിക സ്വഭാവങ്ങൾ വളർത്തിക്കൊണ്ടുവരണം. അതുവഴി നമുക്ക് ആ അസുര സ്വഭാവം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾ കുറ്റകൃത്യങ്ങളോ നിയമങ്ങളും നിബന്ധനകളും അനുസരിക്കാതെ പ്രവർത്തിക്കുകയോ എല്ലാം നമ്മൾ ചെയ്തു പോകാം. അത് നമ്മളെ വീണ്ടും മനുഷ്യ ജന്മത്തിലേക്ക് പോലും വരാതെ ഒരു മൃഗത്തിന്റെ ജന്മത്തിലേക്ക് നമ്മളെ തരം താഴ്ത്തി എന്ന് വരാം. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. എല്ലാവരും ഭഗവാന്റെ സേവകൾ ചെയ്ത് ദൈവിക ഗുണങ്ങൾ വളർത്തിയെടുക്കുവാനായിട്ട് പരിശ്രമിക്കേണ്ടതാണ്. ശ്രീ ഭഗവാൻ ഉവാച അഭയം സത്വ സംശുദ്ധിർ ജ്ഞാന യോഗ വ്യവസ്ഥിതിഃ ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തപ ആർജവം അഹിംസാ സത്യമക്രോധസ്ത്യാഗഃ ശാന്തിരപൈശുനം ദയാഭൂതേഷ്വലോ ലുപ്ത്വം മാർദവം ധീരചാപലം തേജഃ ക്ഷമാ ധൃതിഃ ശൗചം മദ്രോഹോ നാതിമാനിത ഭവന്തി സമ്പദം ദൈവീം അഭിജാതസ്യ ഭാരത. അപ്പോൾ ഇത്രയും ഗുണങ്ങൾ ദൈവിക ഗുണങ്ങളാണ് എന്ന് ഭഗവാൻ പറയുകയാണ്. ഏതൊക്കെയാണ് ദൈവിക ഗുണങ്ങൾ? നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ,
മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയ, രാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവീകതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പോൾ ഇത്രയും ഗുണങ്ങൾ നമുക്ക് നമ്മിൽ തന്നെ വളർത്തിയെടുക്കുവാൻ സാധിക്കും. നമ്മൾ കൃഷ്ണാവബോധത്തിലൂടെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നമുക്ക് ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട് വിനിയോഗിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള നമ്മൾ ഇതിനു മുൻപ് വളർത്തിക്കൊണ്ട് വന്നിരുന്ന ദുശീലങ്ങളും ദുഷ്പ്രകൃതികളും എല്ലാം ക്രമേണ കുറഞ്ഞു വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഭഗവാന്റെ നാമജപങ്ങൾ ചെയ്യുക, ഭഗവാനെ കുറിച്ച് കൂടുതലായിട്ട് കേൾക്കുക, ഭഗവത്ഗീത, ഭാഗവതം മുതലായവ സ്വയം പഠിച്ച് മനസ്സിലാക്കുവാൻ ശ്രമിക്കുക, ഭഗവാന് നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുക. ഇങ്ങനെയുള്ള ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു വരുമ്പോൾ, ഭഗവാന്റെ സേവകൾ ചെയ്തു വരുമ്പോൾ നമ്മിൽ ഇങ്ങനെയുള്ള ദൈവിക ഗുണങ്ങൾ നമ്മിൽ വളർന്നു വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അത് സ്വാഭാവികേന വളർന്നു വരും. നമ്മുടെ ദുശ്ശീലങ്ങളും ദുഷ്കൃത്യം നമ്മൾ ചെയ്യുന്ന നമ്മുടെ മനസ്സിലുള്ള മാലിന്യങ്ങളും എല്ലാം തന്നെ കുറഞ്ഞു വരുന്നത് കാണുവാൻ സാധിക്കും. പക്ഷേ അത് നമ്മൾ വീണ്ടും വളർത്തിക്കൊണ്ടുവരണം. ആ ദൈവിക ഗുണങ്ങൾ നമ്മിൽ വളർന്നു വരുമ്പോൾ, നമ്മുടെ മുൻപിലെ ദുശീലങ്ങളെല്ലാം കുറഞ്ഞു വരുമ്പോൾ വീണ്ടും അതിൽ തന്നെ പിടിച്ചിരിക്കരുത്. ആ ദുശീലങ്ങളോട് വീണ്ടും ആസക്തി നമ്മൾ വളർത്തരുത്. ഒരു തവണ നമ്മളത് വേണ്ട, ഏതെങ്കിലും ദുശീലങ്ങൾ ഭഗവാന്റെ സേവനത്തിന് തടസ്സമാകുന്ന കാര്യങ്ങളാണ്. നമ്മൾ ഒരു തവണ ഒരു നല്ല സമയത്ത് നല്ല സത്വഗുണം ഉയർന്നിരിക്കുമ്പോൾ നമ്മൾ അങ്ങനെയുള്ള ദുശീലങ്ങളെല്ലാം വേണ്ട എന്ന് വെച്ച് ഭഗവാന്റെ സേവകൾ ചെയ്തു എന്ന് വരാം. പക്ഷെ പിന്നെ എപ്പോഴെങ്കിലും അത് വേണ്ട, ഭഗവാന്റെ സേവ നമുക്ക് പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് നമ്മുടെ ദുശീലത്തിന് നമ്മൾ വീണ്ടും അടിമപ്പെടരുത്. ഈ ദൈവിക ഗുണങ്ങൾ വളർത്തിയെടുക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം എന്നാണ് ഇവിടെ പ്രഭുപാദനും പറയുന്നത്. മുകളിൽ പറഞ്ഞ 26 ഗുണങ്ങളും ആധ്യാത്മികങ്ങൾ തന്നെ. സാമൂഹ്യമായും തൊഴിൽപരവുമായുള്ള വ്യത്യസ്തതകൾക്ക് അനുയോജ്യമാം വിധം ഇവയെ വളർത്തിയെടുക്കേണ്ടതാണ്. ഭൗതിക പരിതസ്ഥിതികൾ ശോചനീയങ്ങളാണെങ്കിൽ പോലും ജനവിഭാഗങ്ങളെല്ലാം ഈ ഗുണവിശേഷങ്ങളെ പ്രായോഗികമായി വളർത്തിപ്പോന്നാൽ അവർക്ക് ക്രമേണ ആത്മസാക്ഷാത്കാരത്തിന്റെ ഉന്നത തലങ്ങളിൽ എത്തിച്ചേരാം. അപ്പോൾ നമ്മളിൽ ഇപ്പോഴുള്ള ഗുണങ്ങളെല്ലാം ഭൗതിക ഗുണങ്ങളാണ്. അവയൊന്നും തന്നെ നമ്മളെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കുന്നില്ല. കാരണം നമ്മൾ ദേഹബോധത്തിൽ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നമ്മിൽ അനേകം മാലിന്യങ്ങളാണ് വളർന്നു വരിക. പക്ഷേ ഭഗവാന്റെ സേവയിലേക്ക് നമ്മൾ ചെയ്യാനായിട്ട് ആരംഭിക്കുമ്പോൾ ഭഗവാന്റെ നാമജപം, ഭഗവാനെ കുറിച്ച് കേൾക്കുക മുതലായിട്ടുള്ള ദൈവിക കാര്യങ്ങൾ, ആത്മീയതയിലേക്ക് നമ്മളെ ഉയർത്തുന്ന പ്രവർത്തികൾ നമ്മൾ ആരംഭിക്കുമ്പോൾ ആണ് ഈ ആത്മീയമായിട്ടുള്ള ഈ ഗുണങ്ങളെല്ലാം തന്നെ ആത്മീയമാണ്, ആധ്യാത്മികമാണ് എന്ന് പറയുന്നു. ആധ്യാത്മികതയിലേക്ക് നമ്മൾ ഉയരുമ്പോൾ നമ്മിൽ വളർന്നു വരുന്ന ദൈവിക ഗുണങ്ങളാണ് ഇതെല്ലാം. ഇതൊന്നും തന്നെ ഭൗതികമല്ല എന്ന്. അപ്പോൾ അവയെ നമ്മൾ പിന്നീട് ഇല്ലാതാക്കാൻ ശ്രമിക്കരുത്, വളർത്തിയെടുക്കാനായിട്ട് ശ്രമിക്കുക. ഇല്ല എന്നുണ്ടെങ്കിലോ നമ്മൾ ഇനി പറയാൻ പോകുന്ന വിധത്തിലുള്ള അസുര സ്വഭാവം നമ്മിൽ വളർന്നു വരും. കാരണം ഒരേ മനുഷ്യനിൽ തന്നെ കലിയുഗത്തിലെ 2 ഗുണങ്ങളും പ്രത്യക്ഷമാകുന്നത് കൊണ്ട് നമ്മൾ ദൈവിക ഗുണങ്ങൾ വളർത്തിയില്ല എന്നുണ്ടെങ്കിൽ ആത്മീയ ഗുണങ്ങൾ നമ്മല്ല ആസുര ഗുണങ്ങൾ നമ്മിൽ വളർന്നു വരും എന്നുള്ളത് തീർച്ചയാണ്. ദംഭോദർപ്പോഭിമാനശ്ച ക്രോധഃ പാരുഷ്യമേവ ച അജ്ഞാനം ചാപിചാദസ്യ പാർത്ഥ സമ്പദമാസുരിം. അപ്പോൾ അസുര സ്വഭാവികളുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, സ്വഭാവങ്ങൾ എന്തൊക്കെയാണ്? ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ് എന്ന് പറയുന്നു. അവർ എപ്പോഴും അഹംഭാവികളായിരിക്കും. കുറഞ്ഞൊരു സമ്പത്തോ വിദ്യാഭ്യാസമോ ഉണ്ട് എന്നതിൽ അഭിമാനിക്കും. ഒരു വിധത്തിലും ആദരാർഹരല്ലെങ്കിലും അവർ ബഹുമാനിക്കപ്പെടാനും ആരാധ്യരാകാനും ആഗ്രഹിക്കും. അങ്ങനെയുള്ള ഗുണങ്ങളെല്ലാം ആസുര സ്വഭാവമാണ് എന്ന് ഇവിടെ പറയുന്നു. ദൈവീ സമ്പദ് വിമോക്ഷായ നിബന്ധായ സുരീമത മാശുചഃ സമ്പദം ദൈവീം അഭിജാതോസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ, അതായത് ദൈവിക ഗുണങ്ങൾ മുക്തി സാധകങ്ങളാണ്. അതായത് നമ്മളെ മുക്തിയിലേക്ക് നയിക്കുന്നവയാണ്. ഭൗതികതയിൽ നിന്നുള്ള മോചനത്തിലേക്ക് നയിക്കുന്നവയാണ് ദൈവിക ഗുണങ്ങൾ. എന്നാൽ ആസുര ഗുണങ്ങളാണെങ്കിലോ
ആസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മളെ വീണ്ടും വീണ്ടും പുനർജന്മം എടുക്കുവാനായിട്ട് പ്രേരിപ്പിക്കുന്ന, ബന്ധനത്തിലേക്ക് നയിക്കുന്ന ഗുണങ്ങളാണ് ആസുര ഗുണങ്ങൾ. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ അസുര സ്വഭാവികളുടെ സ്വഭാവങ്ങൾ കേട്ടപ്പോൾ അർജുനന് സംശയമാകുന്നു. താനും ഈ യുദ്ധക്കളത്തിൽ വന്നിരിക്കുന്നു ഇവരെ എല്ലാവരെയും വധിക്കുവാനായിട്ട്. അപ്പോൾ തന്നിലും അസുര സ്വഭാവമാണോ ഉള്ളത്? പക്ഷെ ഭഗവാൻ പറയുന്നു അല്ല, അർജുനൻ ദൈവിക സ്വഭാവത്തോടു കൂടി ജനിച്ചവനാണ് എന്ന്. കാരണം എന്താണ്? ഒരു ക്ഷത്രിയൻ ശത്രുവിന് നേരെ അമ്പെയ്യുന്ന കൃത്യം ദിവ്യമാണ് എന്ന് പറയപ്പെടുന്നു. ആ കടമയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണ് അസുര സ്വഭാവം. അതിനാൽ അർജുനനെ വിഷാദിക്കാൻ ഒരു കാരണവുമില്ല. ജീവിതത്തിലെ വ്യത്യസ്ത ആശ്രമ ധർമ്മങ്ങളെ നിയന്ത്രിക്കുന്ന നിബന്ധനകളെ അനുസരിക്കുന്നവർക്കാണ് ആധ്യാത്മിക പ്രകൃതി ഉള്ളവർ. അപ്പോൾ ധർമ്മത്തിന് അനുഷ്ഠിതമായിട്ട് ഒരു നിയന്ത്രിത ജീവിതം നയിക്കുന്നവർ ദൈവിക ഗുണങ്ങളുള്ളവരായിരിക്കും, ആധ്യാത്മിക ഗുണങ്ങളുള്ളവരായിരിക്കും എന്ന് പറയുന്നു. ഗൗഭൂതസർഗൗ ലോകേസ്മിൻ ദൈവ ആസുര ഏവ ച ദൈവോ വിസ്തരശഃ പ്രോക്ത ആസുരം പാർത്ഥമേ ശൃണു. ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം, ദൈവികം എന്നീ രണ്ട് വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ച് പറഞ്ഞുവല്ലോ. ഇനി ആസുരങ്ങളായവയെ വിവരിക്കാം. അപ്പോൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവജാലങ്ങളും ഒന്നുകിൽ ദൈവിക ഗുണങ്ങളുള്ളവരായിരിക്കും, അല്ലെങ്കിൽ ആസുര ഗുണങ്ങളുള്ളവരായിരിക്കും. രണ്ട് വിധത്തിലുള്ള മനുഷ്യവർഗം മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. ഈ ലോകത്തിൽ ബദ്ധരായ ജീവാത്മാക്കൾ രണ്ട് തരത്തിലുള്ളവരാണ്. ദൈവിക പ്രകൃതിയോടെ ജനിച്ചവരും ആസുര പ്രകൃതിക്കാരും. ആദ്യത്തെ കൂട്ടർ നിയന്ത്രിത ജീവിതം നയിക്കുന്നു. അതായത് പ്രാമാണികരുടെയും വേദഗ്രന്ഥങ്ങളുടെയും നിബന്ധനകളെ അനുസരിക്കുന്നു. ആധികാരിക ധർമ്മഗ്രന്ഥങ്ങളുടെ വെളിച്ചത്തിൽ ആയിരിക്കണം ഒരാളുടെ പ്രവൃത്തി. ഇതിനെ ദിവ്യമായ മനോഭാവം എന്ന് പറയുന്നു. ശാസ്ത്രങ്ങളും പ്രമാണങ്ങളും അനുസരിച്ച് ഒരു പുണ്യമായിട്ടുള്ള ജീവിതം നയിക്കുന്നവരെ ദൈവിക ഗുണങ്ങളുള്ളവർ എന്ന് വിളിക്കുന്നു, ദൈവിക മനോഭാവമുള്ളവർ എന്ന് വിളിക്കുന്നു. എന്നാൽ അസുര സ്വഭാവികളോ വേദോക്ത പ്രമാണങ്ങളായ ജീവിത നിയമങ്ങളെ മറികടന്ന് തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നവരത്രേ ആസുര സ്വഭാവികൾ. ശാസ്ത്ര പ്രോക്തങ്ങളായ പ്രമാണങ്ങളെ അനുസരിക്കുന്നതിൽ മാത്രമാണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം. ദേവന്മാരും അസുരന്മാരും പ്രജാപതിയുടെ സന്താനങ്ങൾ തന്നെ എന്ന് വേദങ്ങൾ പറയുന്നു. ഒരു കൂട്ടർ വേദോക്ത ധർമ്മം അനുഷ്ഠിക്കുന്നു, മറ്റൊരു കൂട്ടർ അങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ രണ്ടുപേരും കാശ്യപ മുനിയുടെ അല്ലെങ്കിൽ കാശ്യപ പ്രജാപതിയുടെ മക്കളാണ് ദേവന്മാരും അസുരന്മാരും. കാശ്യപ പ്രജാപതിയുടെ ഒരു ഭാര്യയായിരുന്നു അദിതി. അദിതിയുടെ മക്കളാണ് ഈ ദേവന്മാർ. എന്നാൽ ദിതി എന്നുള്ള ഭാര്യയുടെ മക്കളാണ് ദൈത്യന്മാർ അല്ലെങ്കിൽ അസുരന്മാർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും സ്വഭാവത്തിൽ തമ്മിലുള്ള വ്യത്യാസം, ഒരു കൂട്ടർ ഭഗവാനെ അനുസരിക്കുന്നു, മറ്റൊരു കൂട്ടർ ഭഗവാനെ അനുസരിക്കുന്നില്ല. ഇതാണ് വ്യത്യാസമായിട്ട് ഉള്ളത്. പ്രവൃത്തിം ച നിവൃത്തിം ച ജനാന വിദുരാസുരാഹ ന ശൗചം നാപി ചാചാരോ ന സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടത് എന്ത് എന്നോ ചെയ്യരുതാത്തത് എന്ത് എന്നോ അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അപ്പോൾ ശാസ്ത്ര പ്രമാണം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് വ്യക്തമായിട്ട് അറിയാം, ഒരു മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കണം, നമ്മൾ എന്തെല്ലാം കർമ്മങ്ങൾ നമുക്ക് ചെയ്യാൻ അനുവദിച്ചിട്ടുണ്ട്, എന്തെല്ലാം കർമ്മങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല. ഇതെല്ലാം ശാസ്ത്രോക്ത പ്രമാണങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നവർക്ക് അറിവുണ്ടായിരിക്കും. എന്നാൽ ശാസ്ത്രങ്ങളെയും പ്രമാണങ്ങളെയും ധിക്കരിച്ച് സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുന്നവർ, അവർ ശരിയാണോ തെറ്റാണോ അവർ ചെയ്യുന്നത് എന്ന് വിശകലനം ചെയ്യാൻ പോലും അറിവില്ലാത്തവരായിരിക്കും. അവർ ചെയ്യുന്നതെല്ലാം അവരുടെ ഇഷ്ടപ്രകാരം അവർക്ക് തോന്നുന്നത് എന്തോ അവർ ചെയ്യുന്നു, അത്രമാത്രം. അതുമൂലം അവർക്ക് എന്തെങ്കിലും ആപത്ത് വരുമോ, അത് ചെയ്യാമോ, അങ്ങനെയൊന്നും തന്നെ അവർ നോക്കുന്നില്ല. കൂടാതെ വിശുദ്ധി, ഒരു പരിശുദ്ധമായിട്ടുള്ള ജീവിതമായിരിക്കില്ല അവരുടേത്. പിന്നെയോ നല്ല പെരുമാറ്റം, അതും ഉണ്ടാകുകയില്ല. സത്യസന്ധതയോ അതും ഉണ്ടാകുകയില്ല എന്ന് ഇവിടെ പറയും.
മനുഷ്യന്റെ പെരുമാറ്റങ്ങൾക്ക് നിർദ്ദിഷ്ടങ്ങളായ അനവധി നിബന്ധനകളുണ്ട്. മനുഷ്യവർഗത്തിന്റെ ഒട്ടാകെ നിയമഗ്രന്ഥമാണ് മനുസംഹിത. അപ്പോൾ അതുകൊണ്ടാണ് മനുസംഹിതയെ ഈ മനുഷ്യവംശത്തിന്റെ എല്ലാം പിതാവായിട്ടുള്ള മനു ഒരു മനുഷ്യൻ എങ്ങനെ പെരുമാറണം, എങ്ങനെ ജീവിക്കണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് മനുസംഹിത രചിച്ചിരിക്കുന്നത്. കാരണം അതിൽ പറഞ്ഞിരിക്കുന്നത് എല്ലാം ധാർമ്മികമായിട്ട് വേദശാസ്ത്ര പ്രമാണങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള ഒരു ജീവിതം എങ്ങനെ നമുക്ക് നയിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അസുര സ്വഭാവികൾ അതൊന്നും അനുസരിക്കാതെ തന്റെ ഇഷ്ടം പോലെയുള്ള അധാർമികമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്നു. അസുര പ്രകൃതിയുള്ളവർ സമൂഹ നന്മയ്ക്കുതകുന്ന ഏത് പ്രമാണത്തെയും എതിർക്കുകയേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അസത്യമപ്രതിഷ്ഠം തേ ജഗദാഹുരനീശ്വരം അപരസ്പര സംബോധം കിമന്യത് കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായി ഒരു ഈശ്വരൻ ഇല്ലെന്നും അവർ പറയുന്നു. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ല എന്നുമാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ ഭഗവത്ഗീത 15 അധ്യായങ്ങളിലൂടെ വരുമ്പോൾ നമുക്ക് മനസ്സിലായി ഭഗവാനാണ് ഈ ഭൗതിക പ്രകൃതിയുടെ ഉൽപ്പത്തിക്ക് കാരണം. സൃഷ്ടി, സ്ഥിതി, സംഹാരം എല്ലാം ഭഗവാന്റെ മേൽനോട്ടത്തിൽ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് നടക്കുന്നു. ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പരമാത്മാവായിട്ട് പ്രവേശിച്ചത് കൊണ്ടാണ് ഈ ഭൗതിക പ്രപഞ്ചം ഇതേപോലെ പ്രവർത്തിക്കുന്നത്, ചിട്ടയായിട്ട് പ്രവർത്തിക്കുന്നത് എന്നെല്ലാം നമ്മൾ പഠിച്ചു. പക്ഷേ അസുര സ്വഭാവികൾ പറയുന്നത് ഈ പ്രപഞ്ചം അസത്യമാണ്, അടിസ്ഥാനരഹിതമാണ്, ഇതിന് നിയന്താവായിട്ട് ഒരു ഈശ്വരനില്ല, ഇതിനെ ആരും ക്രിയേറ്റ് ചെയ്തതല്ല, അതായത് ഈ ഭൗതിക പ്രപഞ്ചം ആരും സൃഷ്ടിച്ചതല്ല, അത് തന്നെ അങ്ങനെ ഉണ്ടായതാണ്. ഇതെല്ലാമാണ് അസുര സ്വഭാവികൾ പറയുന്നത്. അത് കൂടാതെ ഈ ഭൗതിക പ്രപഞ്ചം നിലനിൽക്കുന്നതിന്റെ കാരണം എന്താണ്? ലൈംഗിക അഭിലാഷം മാത്രം കൊണ്ടാണ് ഈ ഭൗതിക പ്രപഞ്ചം നിലനിൽക്കുന്നത്, അല്ലാതെ അതിന്റെ ഉൽപ്പത്തിക്ക് കാരണങ്ങളൊന്നുമില്ല. ഭഗവാനെ അവർ അംഗീകരിക്കുന്നില്ല, ഭഗവാനിൽ വിശ്വാസവുമില്ല. അതെല്ലാം കൊണ്ട് അവർ ഇങ്ങനെയെല്ലാം വിചാരിക്കുന്നു. ആസുര സ്വഭാവികൾ ആസുര സ്വഭാവത്തിൽ വിശ്വസിക്കുന്നു. ഏതാം ദൃഷ്ടിമവഷ്ടഭ്യ നഷ്ടാത്മാനോൽപബുദ്ധയഃ പ്രഭാവന്തുഗ്രകർമാണഃ ക്ഷയായ ജഗതോഹിതാഃ. അങ്ങനെ തനിക്ക് മീതെ തന്നെ നിയന്ത്രിക്കാനായിട്ട് ഒരു ഭഗവാനുണ്ട് എന്നുള്ള വിശ്വാസം ഇല്ലാത്തത് കൊണ്ട്, അവർക്ക് അവർ ചെയ്യുന്നത് എന്ത് എന്നോ ആരെയും അനുസരിക്കണമെന്നോ എന്ന അറിവുമില്ലാത്തത് കൊണ്ട് അവരെന്ത് ചെയ്യുന്നു? തന്റെ ഇഷ്ടപ്രകാരമാണ് ജീവിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരേ ഒരു ലക്ഷ്യം ഇന്ദ്രിയ സുഖഭോഗം. ഏറ്റവും മാക്സിമം ലെവലിൽ തനിക്ക് അനുഭവിക്കാൻ പറ്റുന്നതെല്ലാം തന്നെ മനുഷ്യ ജീവിതത്തിൽ തനിക്ക് എന്തെല്ലാം അനുഭവിക്കാൻ പറ്റുമോ, എന്തെല്ലാം സുഖിക്കാൻ പറ്റുമോ അതെല്ലാം ചെയ്തുകൊണ്ട് ഉള്ള ഒരു ജീവിതം, അതാണ് അവർ കാക്ഷിക്കുന്നത്. അതുകൊണ്ട് തനിക്ക് സുഖമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള കണ്ടുപിടുത്തങ്ങളും അവർ നടത്തുന്നു. അതെല്ലാം ചിലപ്പോൾ ഈ ഭൗതിക പ്രപഞ്ചത്തിന് തന്നെ അപകടകരമായി മാറുന്നതായിരിക്കാം. എങ്കിലും തന്റെ സുഖവും സന്തോഷവും മാത്രം നോക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് ഭൗതിക പ്രപഞ്ചത്തെ തന്നെ നശിപ്പിക്കുവാൻ പറ്റുന്ന വിധത്തിലുള്ള കൊടും ക്രിയകളിൽ അവർ ഏർപ്പെടുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രൂരതകളിൽ, കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. ഈശ്വര വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് മനുഷ്യ സമൂഹം ആയുധങ്ങൾ കണ്ടുപിടിച്ചത്. ലോക ക്ഷേമത്തിനോ സമാധാനത്തിനോ വേണ്ടിയല്ല ആയുധങ്ങൾ കണ്ടുപിടിച്ചത്. കാരണം ആയുധങ്ങൾ ഉപയോഗിച്ച് നമ്മൾ യുദ്ധം, ഇപ്പോൾ റഷ്യയിലും യുക്രൈനിലും എല്ലാം യുദ്ധം നടക്കുന്നുണ്ട്. എന്തായിരുന്നു അതിന്റെ പിന്നിലുള്ള കാരണം? അന്യോന്യം സമാധാനത്തിന് വേണ്ടി പരിശ്രമിക്കാനോ അന്യോന്യം അഡ്ജസ്റ്റ് ചെയ്യാനോ ഒന്നും സാധിക്കാതെ അവനവന്റെ ചിന്തകൾ അവനവന്റെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി മാത്രമായിട്ട് മറ്റുള്ളവരെ ആക്രമിച്ച് കീഴടക്കാൻ പോലും ഓരോരുത്തരും തയ്യാറാകുന്നു. അതുമൂലം എത്രമാത്രം ജനങ്ങൾക്ക് നാശനഷ്ടം ഉണ്ടാകുന്നു, എത്രമാത്രം ജനങ്ങളുടെ സമാധാനവും സന്തോഷവും ഇല്ലാതാകുന്നു, അതൊന്നും തന്നെ അവർ ആലോചിക്കുന്നില്ല. അങ്ങനെയുള്ള ഭഗവാനിൽ വിശ്വാസമില്ലാതെ, ഭഗവാന്റെ നിയന്ത്രണത്തെ അനുസരിക്കാതെ, ഭഗവാന്റെ നിയമങ്ങളെ അനുസരിക്കാതെ സ്വന്തം സുഖവും സന്തോഷവും മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു ജനത, അവർ അസുര സ്വഭാവികളാണ് എന്ന് പറയുന്നു.
കാമമാശ്രിത്യ ദുഷ്പൂരം ദംഭമാനമതാന്വിതാഃ മോഹാത് ഗൃഹീത്വാ സദ്ഗ്രാഹാൻ പ്രവർത്തന്തേ അശുചിവ്രതാഃ. അടക്കാനാകാത്ത കാമം പൂണ്ടും ദംഭം ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ അസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അടക്കാനാകാത്ത കാമം പൂണ്ടും എന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് ആ സുഖഭോഗത്തിന് വേണ്ടിയിട്ടുള്ള ആസക്തി, അതായത് ഒരിക്കലും നശിക്കാത്ത, ഒരിക്കലും എത്രമാത്രം നമ്മൾ ആ സുഖഭോഗത്തിൽ പ്രവർത്തിച്ചാലും ഒരിക്കലും അണയാൻ സാധിക്കാത്ത അല്ലെങ്കിൽ തീർക്കുവാൻ സാധിക്കാത്തതാണ് കാമം എന്ന് പറയുന്നത്. അത് മനസ്സിൽ വീണ്ടും വീണ്ടും അനുഭവിക്കണം, പല വിധത്തിൽ ഇന്ദ്രിയ സുഖഭോഗം അനുഭവിക്കണം എന്നുള്ള ആഗ്രഹങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള ആ കാമത്തിൽ വീണ്ടും ദംഭം ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരായിട്ടുള്ളവർ അവനവന്റെ അഹങ്കാരവും അഭിമാനവും മൂലം വ്യാമോഹിതരായിട്ട് അവർ അങ്ങനെ മാത്രം ആ ലെവലിൽ മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. മറ്റുള്ളവരുടെ ദുഃഖത്തെ കുറിച്ചോ മറ്റുള്ളവരുടെ സുഖത്തെ കുറിച്ചോ ഒന്നിനെ കുറിച്ചും ആലോചിക്കാതെ താൻ ചിന്തിക്കുന്നതാണ് ശരി, താൻ പ്രവർത്തിക്കുന്നതാണ് ശരി എന്നുള്ള ഒരേ ഒരു ചിന്തയിലാണ് അവരുടെ ചിന്തകൾ പോകുന്നത്. ക്ഷണികമായതിൽ ആകൃഷ്ടരായി, അതായത് ഭൗതിക പ്രപഞ്ചത്തിൽ ആകൃഷ്ടരായി, ഭൗതിക പ്രപഞ്ചത്തിന്റെ സുഖഭോഗത്തിൽ ആകൃഷ്ടരായിട്ട് അവർ കർമ്മങ്ങൾ, വൃത്തിഹീനമായ കർമ്മങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് അശുചിവ്രതാഃ, ആ വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്ത് മറ്റുള്ളവർക്ക് വിഷമം കൊടുക്കുവാനായിട്ട് അവർക്ക് സാധിക്കുന്നു. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് മഹാരാജ ദക്ഷ പ്രജാപതി. ദക്ഷ പ്രജാപതിയെ കുറിച്ച് കേട്ട് കാണും. ശിവന്റെ ഭാര്യയായിരുന്നു, മുൻപിലത്തെ ഭാര്യയായിരുന്നു സതി. ആ സതിയുടെ അച്ഛനായിരുന്നു ദക്ഷ പ്രജാപതി എന്ന് പറയുന്നത്. ആ ദക്ഷ പ്രജാപതിയുടെ കഥയാണ്. ദക്ഷ പ്രജാപതി മൂലം പരമശിവന്റെ ഭാര്യയായിരുന്ന സതീദേവി അവസാനം ആത്മാഹുതി ചെയ്യേണ്ടതായിട്ട് വന്നു. കാരണം ദക്ഷ പ്രജാപതി വളരെയധികം അഹങ്കാരിയായിരുന്നു. അഹങ്കാരിയും ദുരഭിമാനവും. കാരണം താൻ പ്രജാപതിയാണ്, ബ്രഹ്മാവിന്റെ നേരെയുള്ള പുത്രനാണ് ദക്ഷൻ. നാരദൻ പിന്നെ സപ്ത ഋഷികൾ അവരുടെ എല്ലാം ഒപ്പം ജനിച്ചതാണ് ദക്ഷനും. ദക്ഷൻ പ്രജാപതിയായിരുന്നു. പ്രജാപതി എന്ന് പറയുമ്പോൾ പ്രജകളെ ഉണ്ടാക്കുവാനായിട്ട് ഭഗവാനാൽ നിയോഗിക്കപ്പെട്ട ആ പ്രത്യേക ദേവന്മാരാണ് പ്രജാപതികൾ. അപ്പോൾ ആ ദക്ഷ പ്രജാപതിയെ എല്ലാവരും അംഗീകരിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹം വളരെയധികം ബുദ്ധിശാലിയും എല്ലാം കേമത്തനും അതുകൂടാതെ വളരെയധികം ഐശ്വര്യവും എല്ലാം ഉള്ള ഒരു രാജാവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ദേവന്മാർ പോലും അദ്ദേഹത്തെ അംഗീകരിക്കുമായിരുന്നു. അങ്ങനെ അഹങ്കാരം പൂണ്ട് അദ്ദേഹം ദുരഭിമാനം പൂണ്ട് എല്ലാവരെയും ധിഖരിച്ചു കൊണ്ടുള്ള ഒരു പെരുമാറ്റമായിരുന്നു അദ്ദേഹത്തിന്റെ. അപ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും താഴെയുള്ള മകളായിരുന്നു സതി. അപ്പോൾ ബ്രഹ്മാവിന്റെ നിർദ്ദേശപ്രകാരം ആ സതിയെ ശിവന് കല്യാണം കഴിച്ചു കൊടുക്കുന്നു. പക്ഷെ ദക്ഷ പ്രജാപതിക്ക് ശിവനോട് ഒട്ടും അഭിപ്രായം ഉണ്ടായിരുന്നില്ല. കാരണം ശിവൻ അദ്ദേഹത്തെ പോലെ ഒരു വലിയ കൊട്ടാരത്തിലോ ആഭരണങ്ങൾ അണിഞ്ഞോ വളരെയധികം ഭംഗിയുള്ള സിൽക്ക് വസ്ത്രങ്ങൾ ധരിച്ചോ ഒന്നുമല്ല ജീവിച്ചിരുന്നത്. പിന്നെയോ ഭഗവാൻ ശിവൻ ഒരു മലയ്ക്കുള്ളിൽ അല്ലെങ്കിൽ മലയുടെ മീതെ തനിക്ക് സ്വന്തമായിട്ട് ഒരു വീട് പോലും ശിവന് ഉണ്ടായിരുന്നില്ല. പിന്നെയോ ഒരു മാൻതോൽ ഉടുത്തുകൊണ്ട്, തലയിലാണെങ്കിലോ തല മുഴുവൻ ജട പിടിച്ച് അതിൽ പാമ്പിനെ ചുറ്റിക്കൊണ്ട്, തലയിൽ ചന്ദ്രകല, ഗംഗാദേവി എല്ലാം ഉണ്ട്. കഴുത്തിലാണെങ്കിൽ പാമ്പ്, മേല് മുഴുവൻ ഭസ്മം പൂശിയിരിക്കുന്നു. ഇതെല്ലാം കൊണ്ട് ദക്ഷന് ശിവന്റെ മേൽ അത്രയധികം അഭിപ്രായമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഭൗതികമായിട്ട് ശാരീരികമായിട്ടാണ് ശിവനെ കുറിച്ച് ദക്ഷൻ നോക്കിയിരുന്നത്. എന്നാൽ അകമയാണെങ്കിലോ ഭഗവാൻ വിഷ്ണുവിന്റെ ശുദ്ധഭക്തനായിരുന്നു. ആ വൈഷ്ണവാനാം യഥാശംഭു എന്നാണ് പറയുന്നത്. വൈഷ്ണവന്മാരിൽ വെച്ച്, വിഷ്ണു ഭക്തന്മാരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠൻ ഭഗവാൻ ശിവനാണ്. കൂടാതെ ആധ്യാത്മിക ജ്ഞാനം ഭഗവാൻ ശിവനുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ, സംഭാഷണങ്ങൾ ചെയ്യാൻ ദേവന്മാരും ഋഷിമാരും ബ്രഹ്മാവ് വരെ വരുമായിരുന്നു ശിവന്റെ അടുക്കൽ. അത്രയധികം ആ ഒരു ഭക്തനായി, ശുദ്ധ ഭക്തനായി, ഭഗവാനെ കുറിച്ചുള്ള അറിവ് മുഴുവൻ അടങ്ങിയ ഒരു വ്യക്തിയായിരുന്നു ഭഗവാൻ ശിവൻ. അതുകൂടാതെ എല്ലാവരോടും വളരെയധികം കനിവും ദയയും എല്ലാം ഉള്ള ആളായിരുന്നു ശിവൻ. അതുകൊണ്ട് ശിവനെ ആശുതോഷ് എന്ന് വിളിക്കുന്നു. ക്ഷിപ്രപ്രസാദിയാണ് ശിവൻ എന്ന്. വളരെ പെട്ടെന്ന് തന്നെ ശിവനെ നമുക്ക് പ്രസാദിപ്പിക്കാനായിട്ട് സാധിക്കും. പക്ഷെ അങ്ങനെയുള്ള ശിവനെ ദക്ഷന് ഇഷ്ടമായിരുന്നില്ല. കാരണം
ശാരീരികമായിട്ടാണ് ദക്ഷൻ നോക്കുന്നത്. ശിവന് ഒരു വീടില്ല, ഒരു നല്ലതായിട്ടുള്ള ഒരു കൊട്ടാരമില്ല, ഒരു നല്ല വേഷഭൂഷാദികളില്ല, എല്ലാം അങ്ങനെയെല്ലാമാണ് ദക്ഷൻ നോക്കിയത്. പിന്നെ ശിവന്റെ സഹായികളാണെങ്കിലോ ഭൂതപ്രേത പിശാചുക്കൾ. അപ്പോൾ ഇതെല്ലാം കൊണ്ട് ദക്ഷന് ശിവന്റെ മേൽ ഒരു ദേഷ്യം ഉണ്ടായിരുന്നു, ഒരു വൈരാഗ്യം ഉണ്ടായിരുന്നു. തന്റെ മകളെ ഇങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് കൊടുക്കേണ്ടി വന്നല്ലോ എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു. അപ്പോൾ ഒരു തവണ ദക്ഷൻ യാഗം നടത്തുകയാണ്. യാഗം നടത്താനായിട്ട് പുറപ്പെട്ടു. എല്ലാ ദേവന്മാരെയും എല്ലാവരെയും വിളിച്ചു. എല്ലാവരും സന്നിഹിതരാകുന്ന ആ വേദിയിലേക്ക് ദക്ഷൻ കടന്നു വരുന്നു. അപ്പോൾ ദേവന്മാരും ഋഷിമാരും എല്ലാവരും എണീറ്റ് നിന്നു. രണ്ടുപേർ മാത്രം എണീറ്റില്ല. ഒരാൾ ബ്രഹ്മാവ് ദക്ഷന്റെ അച്ഛനായതുകൊണ്ട് ബ്രഹ്മാവ് എണീറ്റില്ല. കൂടാതെ ബ്രഹ്മാവ് എല്ലാ ദേവന്മാർക്കും ദേവനുമാണ്, അതുകൊണ്ട് ബ്രഹ്മാവ് എണീറ്റില്ല. രണ്ടാമത് പരമേശ്വരൻ, അദ്ദേഹവും എണീറ്റില്ല. അദ്ദേഹം എണീക്കേണ്ട ആവശ്യമില്ല, കാരണം അദ്ദേഹം ത്രിമൂർത്തികളിൽ ഒരാളാണ്, എല്ലാ സാധാരണ ദേവന്മാർക്കും മേലെയാണുള്ളത്. എങ്കിലും ദക്ഷൻ വിചാരിച്ചു, ഞാൻ ആ ശിവന്റെ അമ്മായിയച്ഛനാണ്, എന്റെ മരുമകനാണ് ശിവൻ. അപ്പോൾ എന്നെ ശിവൻ ആദരിക്കേണ്ടതാണ്, എനിക്ക് ബഹുമാനം തരേണ്ടതായിരുന്നു. പക്ഷെ എങ്കിലും ശിവൻ എണീറ്റ് നിന്ന് എന്നെ ബഹുമാനിച്ചില്ല. അപ്പോൾ ഭഗവാൻ ശിവൻ ഇതൊന്നും അറിഞ്ഞിട്ടേയില്ല. അദ്ദേഹം സമാധിയിലായിരുന്നു. അദ്ദേഹം ഭഗവാൻ വിഷ്ണുവിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് സമാധിസ്ഥനായിട്ടിരിക്കുകയായിരുന്നു. അവിടെ അദ്ദേഹം ദക്ഷൻ കടന്നു വന്നതോ ഇങ്ങനെയെല്ലാം ചിന്തിച്ചതോ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ ചീത്ത വിളിച്ചതോ ഒന്നും തന്നെ അദ്ദേഹം അറിഞ്ഞില്ല. അപ്പോൾ ദക്ഷൻ ഇഷ്ടമായില്ല. ദക്ഷൻ അവിടെ വെച്ച് തന്നെ ശിവനെ കുറിച്ച് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ശിവനെ അപമാനിക്കാനും ദേഷ്യപ്പെടാനും എല്ലാം തുടങ്ങി. വായിൽ വരുന്ന വർത്തമാനങ്ങളെല്ലാം തന്നെ പറഞ്ഞു. അത് ശിവന്റെ സഹായിയായിരുന്നു. നന്ദിക്ക് സഹിച്ചില്ല. നന്ദി തിരിച്ച് ദക്ഷനെ വളരെയധികം ചീത്ത വിളിച്ചു. അങ്ങനെ അന്യോന്യം ദക്ഷനും പിന്നെ ഭഗവാൻ പരമശിവന്റെ സഹായികളും തമ്മിൽ അന്യോന്യം വാക്കു വഴക്കാണം എല്ലാമായി. അവസാനം ദക്ഷൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഭഗവാൻ ശിവനും ഇറങ്ങിപ്പോയി. അപ്പോൾ രണ്ടുപേരും തമ്മിൽ അങ്ങനെ അലോസരമായി. ഭഗവാൻ ശിവൻ പരമശിവൻ ഒന്നും തന്നെ മിണ്ടിയില്ല. എങ്കിലും ദക്ഷന് ശിവനോടുള്ള ദേഷ്യം ഒന്നും കൂടെ കൂടാനായിട്ട് ഈ സന്ദർഭം ഒരു കാരണമായി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ദേവി സതി നോക്കുമ്പോൾ ആകാശത്തിലൂടെ ദേവന്മാരും അവരുടെ ഭാര്യമാരും എല്ലാവരും അവരവരുടെ വിമാനങ്ങളിൽ കയറിയിട്ട് യാത്ര പോകുന്നു. വളരെ ഭംഗിയുള്ള വസ്ത്രങ്ങളും ആടയാഭരണങ്ങളും എല്ലാം അണിഞ്ഞിട്ടുണ്ട് ആ സ്ത്രീകൾ. അപ്പോൾ അവരുടെ സംസാരത്തിൽ നിന്ന് സതീദേവിക്ക് മനസ്സിലായി, തന്റെ അച്ഛൻ ദക്ഷൻ ഒരു നല്ല അന്ന് മുടങ്ങിപ്പോയ യാഗം വീണ്ടും ചെയ്യുന്നുണ്ട്, വളരെ വലുതായിട്ട് ചെയ്യുന്നുണ്ട്, വളരെ ഉത്സവമായ രീതിയിൽ ചെയ്യുന്നുണ്ട്. എല്ലാവരും അങ്ങോട്ട് പോകുകയാണ്. അപ്പോൾ സതീദേവിക്ക് ഒരു ആഗ്രഹമുണ്ടായി, തനിക്കും പോണം ആ യാഗം കാണുവാനായിട്ട്. ഭഗവാന്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, ശിവന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, നമ്മൾക്കും പോകാം, അച്ഛനൊരു വലിയ യാഗം നടത്തുന്നുണ്ട്, അവിടേക്ക് നമുക്കും പോകാം. പക്ഷെ ഭഗവാൻ ശിവൻ എല്ലാം കാലേ കൂട്ടി മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. ഭൂതം ഭാവി വർത്തമാനം എല്ലാം അദ്ദേഹത്തിന് അറിയാം. ദക്ഷന് തന്നോട് ദേഷ്യമാണ്. തനിക്ക് അവിടെ പോയി കഴിഞ്ഞാൽ തനിക്ക് അപമാനം മാത്രമേ ലഭിക്കുകയുള്ളൂ. അത് സതിക്ക് സഹിക്കാൻ സാധ്യമല്ല. സതിയുടെ മുന്നിൽ വെച്ച് ശിവനെ അപമാനിച്ചാൽ സതിക്ക് അത് ഒരിക്കലും സഹിക്കാൻ സാധ്യമാകില്ല. സതി അവസാനം തന്റെ ജീവൻ തന്നെ എടുക്കുമെന്നെല്ലാം ശിവന് അറിയാമായിരുന്നു. ശിവൻ അതുകൊണ്ട് സതിയെ പിന്തിരിപ്പിച്ചു. നമുക്ക് പോകേണ്ട, അച്ഛൻ എന്നോടുള്ള സ്വഭാവത്തെ കുറിച്ച് നിനക്കറിയാം, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അപമാനം മാത്രമേ ലഭിക്കുകയുള്ളൂ, അതുകൊണ്ട് പോകാതിരിക്കുന്നതാണ് ഭംഗി എന്നെല്ലാം ശിവൻ ഉപദേശിച്ചു. പക്ഷേ സതി കേട്ടില്ല. സതിക്ക് തന്റെ അമ്മയെ കാണണം, തന്റെ സഹോദരിമാരെ കാണണം, തന്റെ വീട്ടിൽ പോകണം എന്നുള്ള അതിയായ ആഗ്രഹം. അവസാനം ശിവൻ ഒന്നും തന്നെ മിണ്ടിയില്ല. സതി തന്നെ പോകാൻ പുറപ്പെട്ടു. അപ്പോൾ ശിവൻ തന്റെ ഭൂതഗണങ്ങളെ, നന്ദിയെ എല്ലാം സതിയുടെ ഒപ്പം പറഞ്ഞു വിട്ടു. അങ്ങനെ അവരെല്ലാവരും കൂടെ ദക്ഷന്റെ യാഗസ്ഥലത്തേക്ക് പുറപ്പെട്ടു. ആ യാഗസ്ഥലത്ത് ചെന്നു. യാഗ ഹാളിലേക്ക് സതി കയറുകയാണ്. പക്ഷെ അച്ഛൻ സതിയെ കണ്ടിട്ടും സതിയോട് ഒന്നും തന്നെ മിണ്ടിയില്ല, സതിയെ സ്വീകരിച്ചില്ല, മുഖം തിരിച്ചിരുന്നു. അപ്പോൾ സതിക്ക് മനസ്സിലായി, തന്റെ ഭർത്താവ് ശിവൻ എന്തുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംസാരിച്ചത്. അച്ഛൻ ഇത്രമാത്രം തന്റെ ഭർത്താവിനെ വെറുക്കുന്നുവല്ലോ എന്ന് വിചാരിച്ച് സതിക്ക് തന്റെ മകളെ സ്വീകരിക്കാൻ പോലും തയ്യാറാകാതെ തന്റെ ഭർത്താവിനെ അത്രമാത്രം പരമശിവനെ വെറുക്കുന്നു ദക്ഷൻ. അപ്പോൾ
സതിക്ക് മനസ്സിലായി തന്റെ അച്ഛൻ എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു. ഭഗവാന്റെ യഥാർത്ഥ സ്വഭാവത്തെ, ഗുണങ്ങളെ ഒന്നും മനസ്സിലാക്കാതെ വെറുതെ ബാഹ്യമായിട്ട് എല്ലാം കണ്ടിട്ട് അഹങ്കാരം മൂലമാണ് തന്റെ അച്ഛൻ ഇങ്ങനെയെല്ലാം പെരുമാറുന്നത് എന്ന് സതിക്ക് മനസ്സിലായി. പിന്നെ യാഗശാലയിൽ നോക്കിയപ്പോഴോ നമ്മൾ മനുഷ്യർ യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ അതിൽ ഒരു ഭാഗം അതിന് ഭഗവാന്റെ പ്രസാദമായിട്ട് എല്ലാ ദേവന്മാർക്കും ബാക്കി വെക്കും. അപ്പോൾ അവിടെ നോക്കുമ്പോൾ ശിവനുള്ള പോർഷൻ അവിടെ കാണാനില്ല. ശിവന് യജ്ഞത്തിന്റെ ഭാഗം, ശിവന്റെ ഭാഗം അവിടെ കാണാനില്ല. അതായത് ശിവന് വേണ്ടി ഒന്നും നീക്കി വെച്ചിട്ടില്ല എന്നർത്ഥം. അതും കൂടെ കണ്ടപ്പോൾ സതിക്ക് വളരെയധികം ദേഷ്യമായി. സതി അച്ഛനോട് പറഞ്ഞു, നിങ്ങൾക്ക് ആ ഭഗവാന്റെ മഹത്വം അറിയാതെ നിങ്ങൾ വെറും അല്പജ്ഞാനിയായിട്ട് നിങ്ങൾ ഇങ്ങനെയെല്ലാം പെരുമാറുന്നു. എന്തായാലും ദാക്ഷായണി എന്ന് എന്റെ ഭർത്താവ് വിളിക്കുന്നത് ഇനി കേൾക്കാൻ, അങ്ങയുടെ മകളായിട്ട് എന്നെ ഇനി ആരും കാണാനായിട്ട് എന്നെ വിളിക്കാനായിട്ട് ഞാൻ ഇനി തയ്യാറില്ല. അതുകൊണ്ട് സതി സ്വയം തന്റെ യോഗ ബലം കൊണ്ട് അവിടെ തന്നെ ഇരുന്ന് ആത്മാഹൂതി ചെയ്യുകയാണ് ഉണ്ടായത്. അത് ശിവൻ നാരദന്റെ മുഖേന മനസ്സിലായി. ശിവൻ എന്ത് ചെയ്തു? തന്റെ ജടയിൽ നിന്ന് ഒരു ജടയെടുത്ത് വീരഭദ്രൻ എന്നുള്ള ഒരു തന്റെ ഒരു സത്വത്തെ, ഒരു രൂപിയെ ഉണ്ടാക്കുന്ന വീരഭദ്രനെ സൃഷ്ടിക്കുന്നു. ആ വീരഭദ്രൻ തന്റെ സഹായികളോടൊപ്പം ചെന്ന് ദക്ഷന്റെ യാഗശാല മുഴുവനും അത് ഇല്ലാതാക്കുന്നു, നശിപ്പിക്കുന്നു. പിന്നെയോ ദക്ഷന്റെ തലയറുത്ത് ആ യാഗശാലയിൽ ഹോമിച്ച് ദക്ഷന്റെ തലയും ഇല്ലാതാക്കുന്നു. അവസാനം അങ്ങനെ യാഗമെല്ലാം മുടങ്ങി, പ്രജാപതി തന്നെ ഇല്ലാതായി. അങ്ങനെ കുറെ കാലമായിട്ട് ഈ യജ്ഞങ്ങളൊന്നും ഇല്ലാതെ ദേവന്മാർക്കും യഥാവിധി അവിടെ വസിക്കുവാൻ സാധ്യമല്ല. അതുകൂടാതെ മനുഷ്യരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് യജ്ഞങ്ങൾ ചെയ്യുന്നത് അത്യാവശ്യമായിരുന്നു ആ സമയത്ത്, സത്യയുഗത്തിൽ. അപ്പോൾ ബ്രഹ്മാവും മറ്റ് ദേവന്മാരും ചെന്ന് പരമശിവനെ കണ്ട് അദ്ദേഹത്തെ സമാധാനിപ്പിച്ച് ദക്ഷന് പുനർജീവിതം കൊടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ശിവൻ പറയുന്നു, എവിടെ നിന്നെങ്കിലും ഒരാടിന്റെ തല കൊണ്ടുവന്നാൽ ആ ആടിന്റെ തല വെച്ചിട്ട് ദക്ഷന് ജീവൻ കൊടുക്കാമെന്ന്. അങ്ങനെ ദക്ഷന് ഒരാടിന്റെ തല വെച്ചിട്ട് ദക്ഷന് ജീവൻ കൊടുക്കുകയാണ് ഉണ്ടായത്. ആ ദക്ഷന് പിന്നീട് മനസ്സിലായി, തന്റെ തെറ്റ് മനസ്സിലായി. അതോടുകൂടി ദക്ഷന് തെറ്റ് മനസ്സിലാക്കുകയും തന്റെ ദുരഭിമാനം മൂലമാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ദക്ഷന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് കൊണ്ട് തന്റെ തെറ്റ് മനസ്സിലാക്കുവാൻ സാധിച്ചു. പക്ഷേ സാധാരണ അസുരന്മാർക്ക് തങ്ങളുടെ തെറ്റ് മനസ്സിലാക്കാനോ, തങ്ങൾ ചെയ്യുന്നത് ഭഗവാന് വിരോധമായിട്ടാണത് തങ്ങളുടെ അധപ്പതനത്തിലേക്ക് നയിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുവാനോ ഉള്ള സന്ദർഭമോ ഒന്നും ഉണ്ടാകുകയില്ല. അവർ ആ ഇന്ദ്രിയ സുഖഭോഗത്തിലേക്ക് മുഴുകി പോകും തോറും അവരുടെ അഹംഭാവവും ഞാൻ എന്നുള്ള ഭാവവും തന്റെ ആ ഒരു ദുരഭിമാനവും വർദ്ധിച്ചു വരികയേ ഉള്ളൂ. കൂടാതെ അടക്കാനാകാത്ത കാമം അല്ലെങ്കിൽ ഇന്ദ്രിയ സുഖഭോഗത്തിനുള്ള ആസക്തി, അത് അവരെ ആ ആധ്യാത്മികതയിൽ നിന്നും പുറത്തേക്ക് പിൻവലിക്കുന്നു. ഭൗതികതയിൽ തന്നെ തുടരുവാൻ അവരെ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ചിന്താമപരിമേയാം ച പ്രളയാന്താമുപാസിതാഃ കാമോപഭോഗപരമായേതാവതിതി നിശ്ചിതാഃ ആശാപാശശതൈർബദ്ധാഃ കാമക്രോധപരായണാഃ ഈഹന്തേ കാമഭോഗാർത്ഥാം അന്യായേനാർത്ഥ സഞ്ചയാൻ. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്നവർ കരുതുന്നു. അക്കാരണത്താൽ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞു കൂടേണ്ടതായും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അപ്പോൾ ഇന്ദ്രിയ സന്ദർപ്പണം, ഇന്ദ്രിയ സുഖഭോഗത്തിൽ അതാണ് പ്രധാന. മനുഷ്യജന്മം ലഭിച്ചു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടത് സുഖമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കുക, അതിനുവേണ്ടി ധനം സമ്പാദിക്കുക. ആ ധനം കൊണ്ട് താനും വീട്ടുകാരുമെല്ലാം സുഖസന്തോഷമായിട്ട് ജീവിക്കുക. പക്ഷേ ആ സുഖത്തിന് വേണ്ടിയിട്ടുള്ള ആസക്തി വർദ്ധിച്ചു വരുമ്പോൾ, താൻ സമ്പാദിക്കുന്ന ധനം മതിയാകാതെ വരുമ്പോൾ എന്ത് ചെയ്യുന്നു? അന്യായമായിട്ടാണെങ്കിലും അധാർമികമായിട്ടാണെങ്കിലും ധനം സമ്പാദിച്ച് തന്റെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കുവാനായിട്ട് അവർ ശ്രമിക്കുന്നു. അങ്ങനെ ആ ആഗ്രഹങ്ങളുടെ വലക്കെട്ടിലകപ്പെട്ട്
അവർക്ക് പിന്നീട് പുറത്തേക്ക് വരാൻ സാധിക്കാതെ വരുന്നു. അതായത് ഒരു മത്സ്യം ഒരു വലയുടെ ഉള്ളിൽ പെട്ടുകഴിഞ്ഞാൽ പിന്നീട് ആ മത്സ്യത്തിന് ഒരിക്കലും തിരിച്ച് ആ ജലത്തിലേക്ക് പോകാൻ സാധ്യമല്ല. അതുപോലെ ആഗ്രഹങ്ങളുടെ കാമത്തിന്റെ വലക്കെട്ടിലാക്കപ്പെട്ടാൽ പിന്നീട് ആധ്യാത്മികതയിലേക്ക് നമുക്ക് ഉയരുവാനായിട്ട് സാധ്യമല്ല. കാരണം ഇന്ദ്രിയ സുഖഭോഗത്തിനുള്ള ആസക്തി അങ്ങനെയാണ്, കാമം അങ്ങനെയാണ്. എത്രമാത്രം നമ്മൾ അതിനെ തീർക്കുവാൻ ശ്രമിച്ചാലും വീണ്ടും വീണ്ടും വർദ്ധിച്ചു വരുന്നു. എരുതിയിൽ എണ്ണയൊഴിക്കുന്നത് പോലെയാണ് കാമം എന്ന് പറയുന്നത്. ഒരിക്കലും സന്തോഷിപ്പിക്കാൻ നമുക്ക് സാധ്യമാകുകയില്ല. ഈ അസുര സ്വഭാവി ഈശ്വരനിലോ തന്നിൽ തന്നെയുള്ള പരമാത്മാവിലോ വിശ്വസിക്കാത്തത് കൊണ്ട് ഇന്ദ്രിയ സുഖങ്ങൾക്കായി മാത്രം എല്ലാ പാപകർമ്മങ്ങളും ചെയ്യുന്നു. തന്റെ ഹൃദയത്തിൽ തന്നെ ഒരു സാക്ഷി കുടികൊള്ളുന്നുവെന്ന് അയാൾക്ക് അറിഞ്ഞുകൂടാ. വ്യക്തിഗത ജീവാത്മാവിന്റെ സകല കർമ്മങ്ങൾക്കും പരമാത്മാവ് സാക്ഷിയാണ്. അങ്ങനെ പരമാത്മാവ് എല്ലാം കാണുന്നുണ്ട്. ഇയാളുടെ എല്ലാ പെരുമാറ്റങ്ങളും, അന്യായമായിട്ടുള്ള പെരുമാറ്റങ്ങളെല്ലാം അറിയുന്നുണ്ട്. തനിക്ക് ആ പരമാത്മാവിൽ നിന്ന് ശിക്ഷ ലഭിക്കും, അങ്ങനെയൊന്നും തന്നെയുള്ള വിചാരം ഈ അസുര സ്വഭാവിക്കില്ല. ഇതമദ്യമയാ ലബ്ധം ഇമം പ്രാപ്സ്യേ മനോരഥം ഇതമസ്തീതമഭിമേ ഭവിഷ്യതി പുനർധനം അസൗ മയാ ഹതഃ ശത്രുർ ഹനിഷ്യേ ചാപരാനപി ഈശ്വരോഹമഹം ഭോഗീ സിദ്ധോഹം ബലവാൻ സുഖീ ആഢ്യോപി ജനവാനസ്മി കോന്യോസ്തി സദൃശോ മയാ യക്ഷ്യേ ദാസ്യാമി മോദിഷ്യ ഇത്യജ്ഞാന വിമോഹിതാഃ. അസുര സ്വഭാവി ഇങ്ങനെ വിചാരിക്കുന്നു, ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനമാർജിക്കും, ഇത്ര ധനം എനിക്കിപ്പോഴുണ്ട്, ഇത് ഭാവിയിൽ കൂടി കൂടി വരികയും ചെയ്യും. ഇയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും, ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്, കുലീനരായ ബന്ധുക്കളുണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്, ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ മോഹിതരാകുന്നു. അപ്പോൾ ഇവരുടെ പ്രവർത്തിക്കെല്ലാം കാരണം അജ്ഞാനമാണ്. യഥാർത്ഥമായിട്ടുള്ള അറിവ്, ഭൗതിക പ്രകൃതിയെ കുറിച്ചോ തന്നെ കുറിച്ചോ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന ഭഗവാനെ കുറിച്ചോ ഒന്നുമുള്ള അറിവ് അവർക്കില്ല. അജ്ഞാനം, അതായത് ഈ ഭൗതിക പ്രകൃതിയാണ് എല്ലാം. ഇവിടെ ഇന്ദ്രിയ സുഖം അനുഭവിക്കുകയാണ് മനുഷ്യനായി പിറന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ട കർത്തവ്യം എന്നെല്ലാമാണ് അവർ വിചാരിക്കുന്നത്. അങ്ങനെ അന്യായമായിട്ടും ധനം സമ്പാദിച്ച് അവർ ആ അജ്ഞാനത്താൽ മോഹിതരാകുന്നു എന്നാണ് പറയുന്നത്, വ്യാമോഹിതരാകുന്നു എന്ന്. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃതാഃ പ്രസക്താഃ കാമഭോഗേഷു പതന്തി നരകേ അശുചൗ. അങ്ങനെയുള്ളവർ ഇങ്ങനെ പല വിധത്തിലുള്ള കാമക്രോധങ്ങളിലെല്ലാം പെട്ടുകൊണ്ട് എന്ത് ചെയ്യുന്നു? പലവിധം ആകാംക്ഷകളിൽ പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. കാരണം അവർ അധർമ്മികമായിട്ടുള്ള പ്രവർത്തികളാണ് ചെയ്യുന്നത്. അധർമ്മം ചെയ്ത് അന്യായമായിട്ട് ധനം സമ്പാദിച്ച് ഇന്ദ്രിയ സുഖഭോഗം അനുഷ്ഠിക്കണം, അനുഭവിക്കണം, അത്ര മാത്രമേ അവർക്ക് ആഗ്രഹമുള്ളൂ. ഭഗവാനെ അവർക്ക് മനസ്സിലാക്കുവാൻ, ഭഗവാന്റെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനോ ഭഗവാന്റെ ഉത്ഭവത്തെ കുറിച്ച് മനസ്സിലാക്കാനോ ഭഗവാനെ അറിയാനോ ഒന്നും തന്നെ അവർ ശ്രമിക്കുന്നില്ല. അപ്പോൾ ഭഗവാനിൽ തന്നെ വിശ്വാസമില്ലാത്ത നിരീശ്വരവാദികളാണ് അവർ. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? നരകത്തിൽ പതിക്കുന്നു എന്നാണ് പറയുന്നത്. ആത്മസംഭാവിതാഃ സ്തബ്ധാ ധനമാനമദാന്വിതാഃ യജന്തേ നാമ യജ്ഞൈസ്തേ ധംഭേനാവിധിപൂർവകം. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിഷേധികളാണ് അവർ. ഭഗവാനെ നിഷേധിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം അവർ നയിക്കുന്നു. അങ്ങനെ അവർ ദുരഭിമാനം മൂത്ത്, അതിയായിട്ടുള്ള സമ്പത്ത് മൂത്ത് അവർ എന്തോ ചെയ്യുന്നു? വ്യാമോഹിതരാകുന്നു എന്ന്. അപ്പോൾ അവരും യജ്ഞങ്ങളെല്ലാം അനുഷ്ഠിക്കാറുണ്ട്. പക്ഷെ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് പോലെ വിധിക്കനുസരിച്ചല്ല അവർ ചെയ്യുന്നത്. പിന്നെ സ്വന്തം ഇഷ്ടപ്രകാരം, അതും സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ ചെയ്യുന്നു. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്
ഭസ്മാസുരൻ എന്നുള്ള അസുരന്റെ കഥയാണ്. ഭസ്മാസുരൻ ഒരു അസുരനായിരുന്നു. അയാൾക്കൊരു ദിവസം ഭഗവാൻ ശിവനെ പ്രസാദിപ്പിച്ച് എല്ലാവരെക്കാട്ടിലും വെല്ലുന്ന ശക്തി സമ്പാദിക്കണം, അല്ലെങ്കിൽ എല്ലാവരെയും തോൽപ്പിക്കാനായിട്ടുള്ള എന്തെങ്കിലും ഒരു വരം വാങ്ങിക്കണം എന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം അയാൾ ശിവനെ പ്രസാദിപ്പിക്കാനായിട്ട് തുനിയുന്നു. അപ്പോൾ ശിവനെ പ്രസാദിപ്പിക്കാനായിട്ട് യജ്ഞങ്ങൾ ചെയ്യുന്നു. അപ്പോൾ യജ്ഞം ഇതിൽ പറയുന്നത് പ്രകാരമല്ല, എന്ത് വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരമല്ല യജ്ഞങ്ങൾ ചെയ്യുന്നത്. പിന്നെയോ കുറച്ചു ദിവസം, ഒരാഴ്ചയോളം ക്ഷമിച്ചു. ഭഗവാൻ ശിവൻ പ്രത്യക്ഷനാകുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ശിവൻ പ്രത്യക്ഷനാകാതെ വന്നപ്പോൾ തന്റെ ശരീരത്തിന്റെ ഓരോരോ ഭാഗങ്ങളായിട്ട് കണ്ടിച്ച് ഹോമിക്കാൻ തുടങ്ങി. അത് വേദങ്ങളിൽ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള പ്രകാരം യജ്ഞങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് ആ വിധിപ്രകാരമായിരിക്കണം. പക്ഷെ ഇയാളൊരു അസുരനാണ്. തന്റെ സ്വന്തം ഇഷ്ടം മാത്രമാണ്, സുഖം മാത്രമാണ് ലക്ഷ്യമായിട്ടുള്ളത്. അപ്പോൾ ഭഗവാൻ വളരെ വേഗം തന്നെ തന്നിൽ പ്രസാദിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് സ്വയം ഇങ്ങനെയുള്ള ഒരു മുറിവുകളെല്ലാം ഉണ്ടാക്കിയിട്ട് പിന്നെ അവസാനം എന്നിട്ടും ഭഗവാൻ പ്രത്യക്ഷനായില്ല എന്ന് കണ്ട് തന്റെ ശിരസ് തന്നെ അറുത്ത് ഹോമിക്കാനായിട്ട് ആരംഭിച്ചു. പക്ഷേ ഭഗവാൻ ശിവൻ എല്ലാ ജീവജാലങ്ങളോടും കരുണയുള്ളവനായതുകൊണ്ട് എന്ത് സംഭവിച്ചു? അദ്ദേഹം അവസാനം പ്രത്യക്ഷപ്പെട്ടു. നിവൃത്തിയില്ലാതെ അദ്ദേഹം പ്രത്യക്ഷനായി. എന്താണ് വരം വേണ്ടത് എന്ന് ചോദിക്കുന്നപ്പോൾ ഭസ്മാസുരന്റെ ഉത്തരം എന്താണ്? ഭസ്മാസുരൻ പറയുന്നത്, ഞാൻ ആരുടെ തലയിൽ കൈവച്ചാലും ആ തല പൊട്ടിത്തെറിക്കണമെന്ന്. അപ്പോൾ അതാണ് അസുരന്മാർ. തനിക്ക് വേണ്ടി മറ്റുള്ളവരെ കൊല്ലാനും കൂടെ ഒരു മടിയുമില്ലാത്തവരാണ് അങ്ങനെയുള്ളവർ അസുരന്മാർ. തന്റെ സുഖം മാത്രമാണ് അവർക്ക് ലക്ഷ്യമായിട്ടുള്ളത്. അപ്പോൾ താൻ ഈ ലോകത്തിന്റെ തന്നെ ഭരണാധികാരിയായിട്ട് മാറണമെന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാവരെയും വധിക്കുവാനുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു വരം ലഭിക്കാനാണ് ഈ അസുരൻ ആഗ്രഹിച്ചത്. അങ്ങനെ ശിവനെ ഇതേപോലെ അഭൂതിപൂർവകമായിട്ടുള്ള യജ്ഞങ്ങൾ അനുഷ്ഠിച്ച് ശിവനെ പ്രസാദിപ്പിക്കാൻ നോക്കുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും അസുരന്മാരാണ് എന്ന് പറയുന്നു. അവസാനം ശിവന് വിഷ്ണുവിന്റെ അടുത്തേക്ക് പോകേണ്ടി വന്നു ഈ ഭസ്മാസുരനിൽ നിന്ന് രക്ഷ നേടുവാനായിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവർ ഭഗവാൻ വിഷ്ണുവിനെ പ്രസാദിപ്പിക്കാനായിട്ട് നോക്കുകയില്ല. പിന്നെയോ ബ്രഹ്മാവിനെ, ശിവനെ മുതലായവരെ പ്രസാദിപ്പിക്കാൻ നോക്കുന്നു. കാരണം വിഷ്ണു ഇവരെ എല്ലാവരെയും എന്തെങ്കിലും വിധത്തിൽ, ഇവർ ഭഗവാനെ അനുസരിക്കാത്തവരായതുകൊണ്ട് അവർക്ക് വിഷ്ണുവിനെ ആരാധനയും അവർക്ക് ആവശ്യമില്ല, അവർ ആഗ്രഹിക്കുന്നില്ല. അതുകൂടാതെ വിഷ്ണു അവരുടെ ശത്രുവായിട്ടാണ് ഇവർ കാണുന്നത്. അതുകൊണ്ടാണ് ശിവനെയും ബ്രഹ്മാവിനെയും എല്ലാം തപസ്സിരിക്കുന്നത്. അവരെ തപസ്സിരുന്നാൽ അവർ വേഗത്തിൽ തന്നെ പ്രസാദിക്കും എന്നും അവർക്കറിയാം. അതുകൊണ്ട് ആ വിഷ്ണുവിനെ എതിർക്കുന്നവരെല്ലാവരും ശിവനെയും ബ്രഹ്മാവിനെയും എല്ലാം ആരാധിക്കുന്നു. അവരിൽ നിന്ന് വരം ലഭിച്ച് ഇവർ ഇതേപോലെയുള്ള ഹിരണ്യകശിപു, രാവണൻ മുതലായവരെല്ലാവരും ഉദാഹരണമാണ്. ഇതേപോലെ ഭൂമിക്ക് തന്നെ ഒരു ഭാരമായിട്ട് അവർ മാറുകയാണ് ചെയ്യുന്നത്. അഹങ്കാരം, ഫലം, ദർപ്പം, കാമം, ക്രോധം ച സംശ്രിതാഃ മാമാത്മപരദേഹേഷു പ്രദ്വിഷന്തോഭ്യസൂയകാഃ. അസുരന്മാർ മിഥ്യ അഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്മ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഠിക്കുന്നു. അപ്പോൾ രാവണനും ഹിരണ്യകശിപുവും എല്ലാം അങ്ങനെയായിരുന്നു. അവരുടെ ഹൃദയത്തിലും ഭഗവാൻ പരമാത്മാവായിട്ട് വസിക്കുന്നുണ്ട്. എങ്കിലും അവർ ആ പരമാത്മാവിനെ അല്ലെങ്കിൽ ഭഗവാൻ വിഷ്ണുവിനെ ധിക്കരിച്ചുകൊണ്ട് ആ വിഷ്ണുവിന്റെ ആരാധകരെ, ഭക്തന്മാരെ പോലും ഉപദ്രവിച്ചുകൊണ്ട് അവർ അങ്ങനെയുള്ള ഒരു ജീവിതം, പാപകർമ്മമായിട്ടുള്ള പാപഭരിതമായിട്ടുള്ള ഒരു ജീവിതമാണ് അവർ നയിക്കുന്നത്. താനഹം ദുഷത ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യശ്രമശുഭാൻ ആസുരീഷ്വേവയോനിഷു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യ അധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോഴേ ഇങ്ങനെയുള്ള അസുരന്മാരുടെ പ്രവർത്തികളെല്ലാം ഭഗവാൻ സാക്ഷിയാണ്. ഭഗവാൻ അറിയാം ഇവർ എന്തെല്ലാമാണ് ചെയ്യുന്നത്, ചിന്തിക്കുന്നത് എന്ന്. അതുകൊണ്ട് ഭഗവാൻ അവർക്ക് ഒരു കരുണയും കാണിക്കുന്നില്ല. ഭഗവാൻ അവരോട് ഒരു കരുണയും കാണിക്കുന്നില്ല.
ഭഗവാൻ അവരുടെ പ്രവർത്തികൾക്ക് ഒന്നിനും അനുമതി നൽകുകയുമില്ല. എങ്കിലും തന്നിഷ്ടപ്രകാരം അവർ അങ്ങനെയെല്ലാം പ്രവർത്തിക്കുന്നു. അപ്പോൾ ഭഗവാൻ പറയുന്നത് അവർ മനുഷ്യ അധമന്മാരാണ് എന്ന്. അപ്പോൾ അവരെ ഭഗവാൻ വീണ്ടും വീണ്ടും അസുരയോനികളിൽ തന്നെ ജനിപ്പിക്കുന്നു. അസുരനായി തന്നെ ആ സ്വഭാവത്തോടു കൂടി തന്നെ ജനിക്കുവാനായിട്ട് അവരെ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു എന്ന്. കാരണം എന്താണ്? അങ്ങനെ പാപകർമ്മങ്ങൾ കൂടി വരുമ്പോൾ അവർ വീണ്ടും ജനിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അവർക്ക് വളരെയധികം ക്ലേശങ്ങളും ദുരിതങ്ങളും എല്ലാം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. കാരണം പാപകർമ്മത്തിന്റെ ഫലമാണ് ദുരിതങ്ങളും ക്ലേശങ്ങളും എല്ലാം. അങ്ങനെ അനേകം ദുരിതങ്ങളും, ഒരിക്കലും തീരാനാവാത്ത വിധത്തിലുള്ള ദുരിതങ്ങളും ക്ലേശങ്ങളും എല്ലാം അനുഭവിക്കുമ്പോൾ അവർ സ്വാഭാവികമായിട്ട് തന്നെ ഭഗവാനെ ശരണം പ്രാപിക്കും. അപ്പോൾ ഭഗവാനെ ശരണം പ്രാപിക്കാതെ നമ്മൾ ധാർമ്മികരോ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തരാകാതെ നമ്മൾ ശരിയാവണ്ണം ഒരു മനുഷ്യനോ ആകുന്നില്ല. അല്ലെങ്കിൽ ഭഗവാൻ അനുസരിക്കാത്തവരെല്ലാവരും തന്നെ ആസുര സ്വഭാവികളാണ്. അപ്പോൾ അവർ തിരിച്ച് ഒരു ഭഗവാന്റെ ഭക്തന്മാരാകണമെന്നുണ്ടെങ്കിൽ ഇതേ ഒരു ഉപായമേ ഉള്ളൂ. കാരണം അവർ വീണ്ടും വീണ്ടും പാപം ചെയ്യണം. ആ പാപം ചെയ്യുന്നത് കൂടിക്കഴിഞ്ഞാൽ അവരുടെ ജീവിതം വളരെയധികം ദുരിതപൂർണമാകുന്നു. ക്ലേശങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഭഗവാനെ ശരണം പ്രാപിക്കും, ഇല്ലാതിരിക്കില്ല. കാരണം അപ്പോൾ മാത്രമേ നമ്മൾ ഭഗവാനെ ആലോചിക്കുകയുള്ളൂ. ഭഗവാന്റെ അടുക്കൽ പോയി കൈകൂപ്പുക അപ്പോൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഭഗവാനിൽ നിന്ന് ആ ഒരു കരുണ ലഭിക്കാൻ വേണ്ടിയിട്ട് അവർ തീർച്ചയായിട്ടും അപ്പോൾ ഭഗവാനെ സമീപിക്കും. അതിന് വേണ്ടിയിട്ട് ഭഗവാൻ പറയുന്നു, ഭഗവാൻ കരുണാമൂർത്തിയാണെങ്കിലും അസുര പ്രകൃതക്കാരിൽ ഒരിക്കലും കനിയുകയില്ല എന്നാണ് ഈ ശ്ലോകം വ്യക്തമാക്കുന്നത്. എന്നാലും ഭഗവാന്റെ കനിവാണ്, വേറൊരു തരത്തിലുള്ള കനിവാണ് നമ്മൾ ഇവിടെ കാണുന്നത്. കാരണം ക്ലേശഭരിതമായ ജീവിതം അവരെ തീർച്ചയായിട്ടും ഭഗവാന്റെ ശരണങ്ങളിലേക്ക് നയിക്കുക തന്നെ ചെയ്യുമെന്ന്. ത്രിവിധം നരകസ്യേതം, ഇങ്ങനെ ആ ഒരു സോറി 20ാമത്തെ ശ്ലോകം, ആസുരീം യോനിമാപന്ന മൂഢ ജന്മനി ജന്മനി മാമപ്രാപ്യൈവ കൗന്ദേയ തതോ യാന്ധതമാം ഗതിം. ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്തത് ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. കാരണം വീണ്ടും വീണ്ടും പാപങ്ങൾ ചെയ്യുമ്പോൾ അവർ വീണ്ടും വീണ്ടും അധപ്പതിക്കാനാണ് ചാൻസ് ഉണ്ടാകുന്നത്. ത്രിവിധം നരകസ്യേതം ദ്വാരം നാശനമാത്മനഃ കാമക്രോധസ്തഥാ ലോഭസ്തസ്മാദേതത്രയം ത്യജേത്. അപ്പോൾ ഭഗവാൻ പറയുന്നു, ഇങ്ങനെ അസുരന്മാർ ആ പാപകർമ്മങ്ങൾ ചെയ്യാനുള്ള കാരണം എന്താണ്? കാമം, ആ അധികമായിട്ടുള്ള ഭൗതിക ആസക്തി, അത് തന്നെയാണ് ഇവിടെയും കാരണമാകുന്നത്. ഭഗവാൻ 2ാമത്തെയും 3ാമത്തെയും അധ്യായത്തിൽ പറയുകയുണ്ടായി, ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് നമ്മൾ പിന്തിരിപ്പിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ വളരെയധികം ഈ ക്ലേശങ്ങൾ അനുഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. അത് തന്നെ ഇവിടെ സംഭവിക്കുന്നു. നരകത്തിന്റെ കവാടങ്ങൾ 3 എന്തൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപ്പതനത്തിലേക്ക് വഴിതെളിക്കും. അപ്പോൾ ശരീരസുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ അന്വേഷിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആത്മാവിന് വീണ്ടും ബന്ധനത്തിലേക്ക് തന്നെയുള്ള വഴിയാകുന്നു. അപ്പോൾ ഭഗവാൻ ഇവിടെ പറയുന്നത്, ഇങ്ങനെയുള്ള ജീവാത്മാവിനെ വീണ്ടും വീണ്ടും അസുരയോനിയിലേക്ക് ഭഗവാൻ പറഞ്ഞു വിടുന്നു. അപ്പോൾ ആ അസുരന്മാരുടെ ഹൃദയത്തിലുണ്ടായിരുന്ന ആത്മാവ് എത്രമാത്രം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരിക്കലും ഇവിടെ നിന്നുള്ള മോചനം സാധ്യമാകാതെ നിത്യബദ്ധനായിട്ട് ആ ആത്മാവിനെ വസിക്കേണ്ടി വരുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ പ്രവൃത്തി നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന ആ ജീവാത്മാവിനെ ബന്ധനത്തിലാക്കുവാനായിട്ട് കാരണമാകുന്നു. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, ദൈവിക ഗുണങ്ങൾ വളർത്തി ആ ജീവാത്മാവിനെ മോചിപ്പിക്കുവാനായിട്ട് പരിശ്രമിക്കുക. മനുഷ്യജന്മം ഇനി എപ്പോൾ ലഭിക്കുമെന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് കിട്ടിയ മനുഷ്യജന്മം വൃഥാവിലാക്കാതെ, വേസ്റ്റ് ചെയ്യാതെ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ കൃഷ്ണാവബോധത്തിലൂടെ നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ശരീരത്തിൽ വസിക്കുന്ന ജീവാത്മാവിനെ മോചനത്തിലേക്ക് നയിക്കുക. കാരണം മനുഷ്യജന്മത്തിൽ മാത്രമേ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുവാനും അതിനു വേണ്ടി പ്രവർത്തിക്കാനും സാധ്യമാകുകയുള്ളൂ. ഒരു മൃഗത്തിനോട് വേദമോദിയിട്ട് കാര്യമൊന്നുമില്ല, അതിന് മനസ്സിലാകില്ല. അതിന്റെ ജീവിതം അങ്ങനെയുള്ളതാണ്. പക്ഷെ മനുഷ്യന് മനസ്സിലാകും തെറ്റെന്താണ് ശരി എന്താണ് എന്ന് മനസ്സിലാക്കി ജീവിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ആ ജീവാത്മാവിനെ കുറിച്ച് എപ്പോഴും ഓർക്കുക.
നമ്മുടെ ശരീരത്തിൽ വസിക്കുന്ന ജീവാത്മാവിന്റെ മോചനമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുക, ഭഗവാന്റെ സേവകൾ ചെയ്യുക. അങ്ങനെ അറ്റ്ലീസ്റ്റ് അടുത്ത ജന്മത്തിൽ മനുഷ്യജന്മമാണെങ്കിലും ലഭിക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യേണ്ടതാണ്. അല്ല എന്നുണ്ടെങ്കിലോ ആത്മാവിന്റെ അധപ്പതനത്തിലേക്കാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ നമ്മളെ നയിക്കുക എന്ന്. അസുര ജീവിതത്തിന്റെ ആരംഭം എങ്ങനെ എന്ന് ഇവിടെ വിവരിക്കുന്നു. കാമത്തെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു, കഴിയാതെ വരുമ്പോൾ ക്രോധവും ലോഭവും വർദ്ധിക്കും. അസുരമായ നിലയിലേക്ക് വഴുതി വീഴാൻ ഇഷ്ടപ്പെടാത്ത ബുദ്ധിമാനായ ഒരാൾ ഈ 3 വൈരികളിൽ നിന്ന് വിട്ടുനിൽക്കണം. ഈ ഭൗതിക ശൃംഖലയിൽ നിന്ന് മോചനം നേടാനാകാത്ത വിധം ആത്മാവിന് ദോഷം ചെയ്യും ഇവ 3. ഏതേർവിമുക്തഃ കൗന്തേയ തമോദ്വാരൈസ്ത്രിഭിർനരഃ ആചരത്യാത്മനഃ ശ്രേയസ് തതോ യാതി പരാം ഗതിം. ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. എന്നാൽ ഈ ഭൗതികതയിൽ ആകൃഷ്ടരാകാതെ വൈരാഗ്യം കൊണ്ട് ആത്മീയമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, ഭഗവാന്റെ പരമപദം പോകാൻ ശ്രമിക്കുന്നവർ, അവർ ക്രമേണ ആ ആത്മസാക്ഷാത്കാരത്തിന്റെ വഴിയിലൂടെ അവർക്ക് പരമപദം പോകാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരാൾ കാമക്രോധ ലോഭമോഹങ്ങളിൽ നിന്ന് മനുഷ്യൻ കാമം, ക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളെ പറ്റി കരുതലോടെ ഇരിക്കണം. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമനിബന്ധനകളെ അയാൾക്ക് അനുസരിക്കാൻ കഴിയും. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാം. ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതം തന്നെ. അപ്പോൾ ആത്മജ്ഞാനത്തിലേക്ക് എങ്ങനെ പടിപടിയായിട്ട് ഉയരാൻ സാധിക്കും എന്നിവിടെ പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു. കാമം, ക്രോധം, ലോഭം മുതലായിട്ടുള്ള ഭൗതികമായിട്ടുള്ള നമ്മളെ ബന്ധനത്തിലാക്കുന്ന വസ്തുക്കളിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു നിൽക്കുക. ഇന്ദ്രിയ സുഖഭോഗത്തിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തികൾ നമ്മൾ ചെയ്യാതിരിക്കുക. എല്ലാം മിനിമം ആയിട്ട് നമ്മുടെ ഇന്ദ്രിയ ആസ്വാദനവും മിനിമം ഒരു നിയന്ത്രിതമായിട്ടുള്ള ജീവിതം നയിച്ചുകൊണ്ട് ഭഗവാന്റെ സേവകളും ചെയ്തുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ക്രമേണ വിജയം സുനിശ്ചിതമാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നു. മനുഷ്യനെ വിശുദ്ധിയുടെ തലത്തിൽ എത്തിക്കാനാണ് വൈദിക സാഹിത്യങ്ങൾ കർമ്മത്തിന്റെയും തത്പ്രതികരണത്തിന്റെയും വഴി നിർദ്ദേശിച്ചിരിക്കുന്നത്. കാമക്രോധ ലോഭങ്ങളെ ഉപേക്ഷിക്കൽ അത്രേ ഈ പദ്ധതിയുടെ മുഖ്യ അടിസ്ഥാനം. ഈ പ്രക്രിയയെ കുറിച്ച് പൂർണ്ണമായ അറിവ് നേടിയാൽ ആത്മസാക്ഷാത്കാരത്തിന്റെ അത്യുന്നതങ്ങളിലേക്ക് ഉയരാം. ഭക്തിയുത സേവനം കൊണ്ട് പൂർണ്ണതയാർന്നതാണ് ആത്മസാക്ഷാത്കാരം. ഈ ഭക്തിയുത സേവനം ബദ്ധനായ ജീവന്റെ മോചനം ഉറപ്പുവരുത്തുന്നു. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭക്തിയുത സേവനം കൊണ്ട് ഈ ഭൗതികതയിൽ നിന്നുള്ള മോചനം സാധ്യമാണ്. അതുകൊണ്ട് ആ വഴിയിലൂടെ നമ്മൾ മുന്നേറാനായിട്ട് ശ്രമിക്കണം. യഹ ശാസ്ത്രവിധി മുത്സൃജ്യ വർത്തതേ കാമകാരതഃ ന സസിദ്ധിമവാപ്നോതി ന സുഖം ന പരാം ഗതിം. വിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാകില്ല. അപ്പോൾ നേരത്തെ പറഞ്ഞ അസുര സ്വഭാവികൾക്ക് ഒരിക്കലും സമാധാനമോ സന്തോഷമോ അതുകൂടാതെ ഭഗവാന്റെ പരമപദം എന്നുള്ളത് ഒരിക്കലും പ്രാപ്തിയല്ല. കാരണം അവർ വീണ്ടും വീണ്ടും അവരെ അസുര യോനിയിലേക്ക് തള്ളിയിടുമെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അവർക്ക് പരിപൂർണതയുമില്ല, പരമലക്ഷ്യപ്രാപ്തിയുമില്ല, കൂടാതെ സുഖവും ശാന്തിയും പോലും അവർക്ക് ലഭിക്കില്ല. കാരണം അവരുടെ ഉള്ളിൽ ഒടുക്കാനാകാത്ത കാമമാണ്. ആ കാമത്തെ പൂർത്തീകരിക്കാൻ നമുക്ക് സാധ്യമല്ല. വീണ്ടും വീണ്ടും ആഗ്രഹങ്ങൾ ഉയർന്നു വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഒരിക്കലും അവസാനിക്കാത്ത ആ കാമത്തിന് വഴങ്ങി അവർ അവരുടെ ജീവിതം നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. തസ്മാ ശാസ്ത്രം പ്രമാണം ച. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നു, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യ ജീവിതത്തിൽ അല്ലെങ്കിൽ സത്യയുഗത്തിൽ അസുരന്മാരും ദേവന്മാരും വേറെ വേറെ ഗൃഹങ്ങൾ, പ്ലാനറ്റുകളിലായിരുന്നു. എന്നാൽ ത്രേതായുഗമായപ്പോൾ ഭൂമിയിൽ തന്നെയായി 2 ദിക്കിലാണെങ്കിലും ഭൂമിയിൽ തന്നെ 2 ദിക്കിലായിട്ട്
അസുരനും ദേവനും ജനിക്കുകയുണ്ടായി. എന്നാൽ ദ്വാപര യുഗമായപ്പോൾ ഒരേ കുടുംബത്തിൽ തന്നെ അസുര സ്വഭാവമുള്ളവരും ദൈവിക സ്വഭാവമുള്ളവരും പിറക്കുന്നു. എന്നാൽ ഇപ്പോൾ കലിയുഗത്തിന്റെ പ്രാധാന്യം എന്തെന്നാൽ ഒരേ മനുഷ്യനിൽ തന്നെ അസുരനായിട്ടും ദേവനായിട്ടും പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. ആ രണ്ട് ഗുണങ്ങളും ഒരു മനുഷ്യനിൽ തന്നെ കാണുവാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ദൈവിക സ്വഭാവം വളർത്തി അസുര സ്വഭാവത്തിനെ നമ്മൾ തളച്ചിടണം. ഇല്ല എന്നുണ്ടെങ്കിൽ അത് പൊന്തി വരും. അപ്പോൾ ദൈവിക സ്വഭാവം വളർത്തുവാനായിട്ട് കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനങ്ങൾ ചെയ്ത് ഭഗവാന്റെ സേവകൾ ചെയ്തിട്ട് നമ്മൾ മുന്നേറുവാനായിട്ട് ശ്രമിക്കുക. അതുകൂടാതെ ഭഗവാൻ പറയുന്നു ഇവിടെ, തസ്മാ ശാസ്ത്രം പ്രമാണം തേ കാര്യവ്യവസ്ഥിതോ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമ നിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. അപ്പോൾ ശാസ്ത്രങ്ങളിലും ധർമ്മശാസ്ത്രങ്ങളിലും പ്രമാണങ്ങളിലും ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളതും എല്ലാം അനുസരിച്ചുള്ള ഒരു നിയന്ത്രണ ജീവിതം നമ്മൾ നയിക്കുക. അതെല്ലാം പഠിച്ച് മനസ്സിലാക്കിയിട്ട് എന്തെല്ലാം നമ്മൾ ചെയ്യാൻ പാടുണ്ട്, എന്തെല്ലാം നമ്മൾ ചെയ്യരുത്, എന്തെല്ലാം നിയമങ്ങളും നിബന്ധനകളും അനുസരിക്കണം. മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിയമങ്ങളും നിബന്ധനകളും ഉണ്ട്. അതനുസരിച്ചുള്ള ഒരു ജീവിതം മാത്രം നമ്മൾ നയിച്ചാലേ നമുക്ക് പരിപൂർണത നേടുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നവൻ വേദസംഹിതകൾക്ക് നൽകാവുന്നത്ര അതിൽ കൃഷ്ണജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു. ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ അത്യന്തം ലളിതമാക്കിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കുവാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവം ഏർപ്പെടുവാനും ഭഗവത് പ്രസാദം ഭക്ഷിക്കുവാനുമാണ് അദ്ദേഹം ജനങ്ങളോട് ഉപദേശിച്ചിട്ടുള്ളത്. ഈ ഭക്തി സാധനങ്ങളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക സാഹിത്യങ്ങൾ വീണ്ടും വണ്ണം പഠിച്ചിട്ടുണ്ട് എന്ന് പറയാം. അങ്ങനെയാണ് പറയുന്നത്. അയാൾ ശരിയായ നിഗമനത്തിലെത്തിയിരിക്കുന്നു. എന്നാൽ കൃഷ്ണാവബോധം ഉദിക്കാതെയും ഭക്തി സാധനയിൽ ഏർപ്പെടാതെയും ഉള്ളവന് കൃത്യാകൃത്യങ്ങൾ അറിയാൻ, അതായത് തെറ്റാണോ ശരിയാണോ എന്ന് അറിയാനായിട്ട് വേദഗ്രന്ഥങ്ങൾ പഠിക്കേണ്ടതായിട്ട് വരുന്നു. അങ്ങനെ വേദഗ്രന്ഥങ്ങൾ പഠിച്ച് അല്ലെങ്കിൽ വേദഗ്രന്ഥങ്ങളിലൂടെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കടമകൾ എന്തൊക്കെയെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു നിയന്ത്രണ വിധേയമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഭഗവാൻ പറഞ്ഞതുപോലെ ആ പരമപദം പോകുവാനായിട്ട് സാധിക്കും. അല്ല എന്നുണ്ടെങ്കിലോ നമ്മൾ തീർച്ചയായിട്ടും അധപ്പതിക്കുവാൻ, ആ ഭഗവാന്റെ നിയമങ്ങൾ അനുസരിക്കാതെയുള്ള ഒരു ജീവിതം നയിക്കുകയാണെങ്കിൽ ആ ഭഗവാനെ നിഷേധിക്കുവാനും ഭഗവാന്റെ നിയമങ്ങളെ അനുസരിക്കാതിരിക്കുവാനും ശ്രമിക്കുന്നത് വഴി എന്ത് സംഭവിക്കുന്നു? നമുക്ക് ഒരിക്കലും ഭഗവാനിൽ എത്തിപ്പെടുവാൻ സാധ്യമാകുകയില്ല എന്ന് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ ദൈവികമായിട്ടുള്ള ഗുണങ്ങൾ വളർത്തിയെടുക്കുവാൻ ശ്രമിക്കുക. ആസുര ഗുണങ്ങളെ എങ്ങനെയെങ്കിലും നമ്മിൽ ഉണ്ടെങ്കിലും അതിനെ പുറത്തു വരാതെ അതിനെ അടക്കുവാൻ, ഭക്തിയിലൂടെ അതിനെ നിയന്ത്രിക്കുവാനായിട്ട് നമ്മൾ ശ്രമിക്കുക. ഹരേ കൃഷ്ണ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയം